പകൽ സമയത്തു പോലും സുറപറന്ന് സമയം കളയുന്ന മോമിനേ, എത്ര ജോലി തിരക്കിനിടയിലും ഭൗതികമായ വർത്തമാനങ്ങൾ രസം പിടിച്ച് ഹരം പിടിച്ച് നടക്കുന്ന മോമിനേ, പ്രപഞ്ചമെല്ലാം ശാന്തമായുറങ്ങുന്ന പാതിരാവിന്റെ ഉള്ളറയിൽ ഒരു പ്രിയപ്പെട്ട മാതാവ് തന്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ ഓർമ്മകളെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. മുത്തുനബിയുടെ മദീന ജീവിതത്തിന്റെ കഷ്ടപ്പാടുകൾ, പുന്നാര ഹബീബിന്റെ മദീന കാലഘട്ടത്തിലെ പട്ടിണികൾ, അല്ലാഹുവിന്റെ ഹബീബിന്റെ ത്യാഗം നിറഞ്ഞു നിൽക്കുന്ന ജീവിതം, ആ പ്രകാശം പരക്കുന്ന മുഖം, പരത്തി വിട്ടുകൊടുത്ത സ്നേഹത്തിന്റെ പുഞ്ചിരിയുടെ പ്രേമത്തിന്റെ അനുരാഗത്തിന്റെ അനുകമ്പയുടെ ആർദ്രതയുടെ ആഴങ്ങളുടെ ഹോളങ്ങളിലേക്ക് ആ പ്രിയപ്പെട്ട മാതാവ് തന്റെ മനസ്സിനെ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നു, അല്ലാഹ് നാളെ മുത്തറസൂല് കിടക്കുന്ന സ്വർഗത്തിന്റെ വീട്ടിൽ ഈ ചെറ്റക്കൂരയിൽ കഴിയുന്ന ഈ പാതിരാത്രി സ്വലാത്ത് ചെല്ലുന്ന എന്നെ കൂടി നീ ഉൾപ്പെടുത്തണേ അല്ലോ. നാളെ അല്ലാഹുവിന്റെ ഹബീബിന് നീ കൊടുക്കുന്ന സ്വർഗത്തിന്റെ കൊട്ടാരത്തിന്റെ ഉള്ളില് ഈ സാധുവായ പാപിയായ ഫഖീറായ ഒന്നിനും കഴിവില്ലാത്ത ഞാൻ ഈ പാതിരാത്രി ചെല്ലുന്ന സ്വലാത്തിന്റെയും ദുആയുടെയും ബറക്കത്ത് കൊണ്ട് ആ പുന്നാര ഹബീബിന് കൊടുക്കുന്ന സ്വർഗത്തിന്റെ വീട്ടിൽ എനിക്ക് കൂടി ഒന്ന് കടക്കാൻ അവസരം തരണേ അല്ലാ. തുടങ്ങി പ്രവാചക പ്രേമത്തിന്റെ അലയലികൾ അടങ്ങാത്ത മനസ്സിന്റെ ഉടമയാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത് മുതൽ തന്റെ മനസ്സിന്റെ ഏറ്റവും വലിയ വെളിച്ചമായി കൊണ്ടു നടന്നിരുന്നു മുത്തുനബിയെ ഉമർ ഇബ്നുൽ ഖത്താബ്. പിന്നെ ആർക്കും ആ മുത്തറസൂലിനെ വേദനിപ്പിക്കാനും കഴിയില്ലെന്ന് പ്രഖ്യാപനം നടത്തിയിട്ട് മക്കാമണ്ണിന്റെ ശത്രുക്കളുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് പരേഡ് നടത്തിയ ഉമർ ഇബ്നുൽ ഖത്താബ് പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നിൽ നിന്ന് ഇസ്ലാം മതം സ്വീകരിച്ചതിനു ശേഷം ഒരു വക്കത്ത് നമസ്കാരം പോലും നഷ്ടപ്പെടാൻ പാടില്ല എന്ന് വാശി പിടിച്ച് ശാഠ്യം പിടിച്ചുകൊണ്ട് ഈമാനിലേക്ക് ഒരു കുതിരക്കുട്ടിയെ പോലെ കുതിച്ചു ചാടിയ ഉമർ ഇബ്നുൽ ഖത്താബ് ആ പ്രിയപ്പെട്ട മാതാവിന്റെ പ്രവാചക പ്രേമത്തിന്റെ ആഴം കണ്ടപ്പോ ആ ചെറ്റക്കൂരയുടെ മുമ്പിലേക്ക് ചെന്നിട്ട് ഒരു കുഞ്ഞുകുട്ടിയെ പോലെ നിലവിളിക്കുകയാണ്. ഉമ്മ ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കണ്ണീരൊഴുക്കിയിട്ട് പറയുന്നു, ഉമ്മ ഞാൻ നിങ്ങളുടെ ഖലീഫയാണ്, ഈ രാജ്യത്തിന്റെ പ്രസിഡന്റാണ്. എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഈ പാതിരാ സമയത്ത് നിങ്ങളുടെ പട്ടിണി മറന്ന്, നിങ്ങളുടെ കഷ്ടപ്പാട് മറന്ന്, നിങ്ങളുടെ നൊമ്പരം മറന്ന് എന്റെ മുത്തറസൂലിന് വേണ്ടി ഇത്രത്തോളം സ്വലാത്തിന്റെ മധുരം നിങ്ങളെ ഇത് വിടുമ്പോ എന്റെ പൊന്നാരമ്മ നിങ്ങളും മുത്തുനബിയും സ്വർഗത്തിലൊരു വീട് വേണമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, ആ വീട്ടിൽ ഒരിടം നീ ഉമറിനു കൂടി തരുമോ? ആ വീട്ടിൽ ഒരിടം നീ ഉമറിനു കൂടി വാങ്ങിത്തരാ, അവിടെ ചെയ്യണേ ഉമ്മ. ആ വീട്ടിൽ ഒരിടം നീ പാവപ്പെട്ട ഉമറിനു കൂടി നേടിത്തരാ, നിങ്ങൾ ദുആ ചെയ്യണേ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് ഈ സാധുവായ ഉമറിനു പുറത്തു തരാൻ ഉമ്മ ദുആ ചെയ്യണേ. ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ ഖലീഫയാ, നീതിയുടെ പടനായകനാ, അള്ളാഹുവിന്റെ ഹബീബിനെ ഹൃദയത്തിലേറ്റിക്കൊണ്ട് നടന്ന ആളാ, പുന്നാര ഹബീബ് വഫാത്താണെന്ന വാർത്ത കേട്ടപ്പോ തിളങ്ങുന്ന വാള് ഉറയിൽ നിന്ന് വലിച്ചൂരിയെടുത്ത് എന്റെ മുത്തറസൂല് വഫാത്താ എന്ന് പറയുന്നത് അവന്റെ തലവെട്ടുമെന്ന് പറഞ്ഞ് പുലിക്കുട്ടിയെ പോലെ ഗർജിച്ച മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊച്ചുകുട്ടിയെ പോലെ കരഞ്ഞിട്ട് ആ ഉമ്മയോട് ദുആ വസിയത്ത് ചെയ്യാനുള്ള കാരണമെന്തേ? ആ ഉമ്മയോട് ദുആ വസിയത്ത് ചെയ്യാനുള്ള കാരണമെന്തേ? ആ പൊന്നാര ഉമ്മയുടെ പ്രവാചക പ്രേമമാണ്, ആ പൊന്നാര ഉമ്മയുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രവാചക സ്നേഹമാണ്.
എന്തുകൊണ്ട് ഇത്രയും വലിയ പദവിയും സ്നേഹവും ഇഷ്ടവും ഒക്കെയുള്ള ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ പ്രിയപ്പെട്ട ഉമ്മയോട് അസ്അലുകി അൻ തുദ്ഖിലനി മഅകുമാ, നിങ്ങൾ രണ്ടുപേരുടെയും കൂടെ എന്നെ കൂടി ആ വീട്ടിലേക്ക് കടത്താൻ നിങ്ങൾ ദുആ ചെയ്യണം എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാൻ കാരണമെന്തേ? ആ മാതാവിന്റെ ഉള്ളിലെ പ്രേമമാണ്, ആ മാതാവിന്റെ ഉള്ളിലെ സ്നേഹമാണ്, ആ മാതാവിന്റെ ഉള്ളിലെ ഇഷ്ടമാണ്. പ്രവാചകാനുരാഗം അങ്ങനെയാണ്. ഏത് ഹൃദയത്തിനെയാണോ പ്രവാചക പ്രേമം കീഴടക്കിയത്, അവര് ചിലപ്പോ ആരൊക്കെയോ ആയി മാറാം. അവരുടെ പ്രാർത്ഥനകൾക്ക് ചിലപ്പോ പെട്ടെന്ന് ഇജാബത്തുണ്ടാകാം. അവര് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അല്ലാഹുവിന്റെ ഭാഗത്തു നിന്ന് പെട്ടെന്ന് മറുപടി പറയാ. അതുകൊണ്ടാണ് എന്ത് നൂറും നലാനൂറ് കാണുന്ന മോമിനീങ്ങളോട് പറയുന്നത്, ഒരു ക്വാളിറ്റി ഒരു ക്വാണ്ടിറ്റിയും ഇല്ലാതിരിക്കുന്ന ഞാനും നിങ്ങളും സ്വലാത്തു ചൊല്ലിയാൽ അതിലൂടെ അല്ലാഹുവിന്റെ മുന്നിൽ വലിയ സ്ഥാനങ്ങൾക്ക് വലിയ നേട്ടങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ടാണ് പറയാൻ പറഞ്ഞത്, വീണ്ടും വീണ്ടും എങ്ങനെ പറയുന്നതിന്റെ കാരണമതാണ്. മഹാനായ കഅബ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറയാണ്, യാ റസൂലല്ലാഹ് എന്റെ ജീവിതത്തിലെ 24 മണിക്കൂറിൽ എന്റെ ഒരു ദിവസത്തിന്റെ കാൽഭാഗത്തെ ഞാൻ സ്വലാത്തു തല്ലാൻ മാറ്റിവെക്കട്ടെയോ നബിയേ. ഇന്നലെ നാം പറഞ്ഞതുപോലെ ഒരു സലാത്ത് ചൊല്ലിത്തീരുന്ന 4 സെക്കൻഡല്ല, 4 മിനിറ്റല്ല, 100 സലാത്ത് ചൊല്ലുന്ന 7 മിനിറ്റല്ല, എന്റെ ജീവിതത്തിന്റെ കാൽഭാഗം മുഴുവനും അങ്ങയുടെ മദ്ഹിന് വേണ്ടി അങ്ങയുടെ സലാത്തിന് വേണ്ടി ഞാൻ മാറ്റിവെക്കട്ടെയോ റസൂലേ. മഹാനായ കഅബ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യത്തിന് മറുപടി അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്താ? ഫഇൻ സിത്താ ഖൈറുൻ ലക്കാ, കഅബേ നീ അതിനേക്കാൾ അധികരിപ്പിച്ചാൽ നിനക്ക് ഖൈറ്. നീ ജീവിതത്തിന്റെ കാൽഭാഗം എന്നല്ലേ പറഞ്ഞത്, അതിനേക്കാൾ കൂടുതൽ നീ സ്വലാത്ത് അധികരിപ്പിച്ചാൽ അത് നിനക്ക് ഖൈറാണ്. ഇത് കേട്ടപ്പോ മഹാനായ കഅബ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, എന്നാൽ എന്റെ ജീവിതത്തിന്റെ പകുതി സമയം ഞാൻ സ്വലാത്തിന് വേണ്ടി ചെലവഴിക്കട്ടെ. ആയുസിന്റെ പകുതിയാ മക്കളെ, ഒരു ദിവസത്തിന്റെ പകുതിയാ മുഅ്മിനെ, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളതുകൊണ്ട് നേടിയെടുക്കുക? വെറുതെ ഇരുന്നാലും അല്ലാഹുവിന്റെ ഹബീബിനെ ഓർക്കാനുള്ള മനസ്സ് നമുക്ക് വരാത്തത്രത്തോളം മാലിന്യം നിറഞ്ഞല്ലോ. കഅബ റളിയല്ലാഹു അൻഹു പറയുന്നു, നബിയേ ജീവിതത്തിന്റെ പകുതി സമയം ഞാൻ സ്വലാത്തിന് മാറ്റട്ടെയോ റസൂലേ. അല്ലാഹുവിന്റെ റസൂല് മറുപടി പറയുകയാണ്, ഫഇൻ സിത്ത ഖൈറുൽ ലക്കാ, കഅബേ നീ ഇനിയും അധികരിപ്പിക്കുക, ഇനിയും അധികരിപ്പിച്ചാ നിനക്ക് ഖൈറാണ് ഖൈറാണ് ഖൈറാണ്. അല്ലാഹുവിന്റെ റസൂലിന് അവര് സ്വലാത്ത് ചെല്ലുന്നത് രസത്തോടെ കേട്ടുകൊണ്ടിരിക്കാനല്ല, കഅബിന്റെ നാവിൽ നിന്ന് സ്വലാത്ത് കേൾക്കുമ്പോ രോമാഞ്ചകഞ്ചുകനാകാനല്ല, തന്നെ കുറിച്ച് തന്റെ പ്രിയപ്പെട്ട സഹാബത്ത് മധു പറയുന്നത് കേട്ട് രസിക്കാനല്ല. പിന്നെയോ പിന്നെയോ അല്ലാഹുവും റസൂലിനെ അറിയാം, ആ സ്വലാത്ത് കൊണ്ട് അവർക്ക് ഒരുപാട് ഖൈർ കിട്ടാനുണ്ട്, ആ സ്വലാത്ത് കൊണ്ട് അവർക്ക് ഒരുപാട് നന്മകൾ നേരാനുണ്ട്. അതുകൊണ്ട് കഅബേ ഇനിയും അധികരിപ്പിച്ചാൽ ഇനിയും ഖൈറാണെന്ന് പറയുമ്പോ കഅബ റളിയല്ലാഹു അൻഹു പറയുന്നു, യാ റസൂലല്ലാഹ് എന്റെ ജീവിതത്തിന്റെ സമയം മുഴുവനും ഞാൻ സ്വലാത്തു ചൊല്ലട്ടെയോ റസൂലേ. മുത്തഹബീബതിന് കൊടുത്ത മറുപടി എന്താ? ഇതൻ തുക്കുഫാ ഹമ്മുക്ക, എന്നാൽ കഅബേ നിന്റെ ദുഃഖം മാറും, കഅബേ നിന്റെ ദുഃഖം മാറും, കഅബേ നിന്റെ ദുഃഖം മാറും. അല്ലാഹു തന്നിരിക്കുന്ന ഏതു വിധത്തിലുള്ള ദുഃഖമാകട്ടെ, പടന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന വൈറസിന്റെ ദുഃഖമാകട്ടെ, കെട്ടിമാറ്റി വെക്കാൻ പോകുന്ന ഡയാലിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ദുഃഖമാകട്ടെ, വൈറസിന്റെ സമയമായതുകൊണ്ട് ബിസിനസ് പൊളിഞ്ഞ് കടക്കുണി കടക്കെണിയുടെ കുഴിയിൽ വീണുകൊണ്ട് കാലിട്ടടിക്കുന്ന പാവപ്പെട്ട പൊട്ടിപ്പൊളിഞ്ഞ ബിസിനസ്സുകാരന്റെ ദുഃഖമാകട്ടെ, 10 വർഷമായി 20 വർഷമായി മക്കളില്ല, ഇന്നലത്തെ പ്രഭാഷണം കഴിഞ്ഞപ്പോ പൊട്ടിക്കരന്ത് കൊണ്ട് വിളിച്ചതാ, 18 വർഷം കഴിഞ്ഞ് മക്കളില്ല, ദുആ ചെയ്യണേ ദുആ ചെയ്യണേ ദുആ ചെയ്യണേ. ആ മക്കളില്ലാത്ത വേദന കടിച്ചിറക്കി കഴിയുന്ന ദമ്പതികളുടെ ദുഃഖമാകട്ടെ, ഉമ്മ മരിച്ച ഉപ്പ മരിച്ച മക്കൾ മരിച്ച വേദനയുടെ ബേജാറിന്റെ തീ ഹൃദയത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ദുഃഖിതരുടെ മനസ്സിന്റെ ദുഃഖമാകട്ടെ. അല്ലാഹുവിന്റെ റസൂൽ പറയാ, അല്ലാഹുമ്മ സ്വല്ലി അലാ
മുഹമ്മദ് അല്ലാഹുമ്മ സല്ലി അലൈഹി വസല്ലം. ഇതിങ്ങനെ നിരന്തരം ചൊല്ലിക്കൊണ്ടിരിക്കുന്നവർക്ക് തുക്കുഫാഹം നിന്റെ ദുഃഖം മാറും കഴവേ, അത് ചൊല്ലുന്നവരുടെ പ്രയാസം മാറും കഴവേ. നിന്റെ പാപമല്ലാഹു പുറത്തു തരും കഴവേ. നിന്റെ തെറ്റുകുറ്റങ്ങൾ പൊറുക്കപ്പെടും, ഓരോ സലാത്തിന് പകരം നിന്റെ പാപങ്ങൾ അല്ലാഹു മായിച്ചു കളയും കഴവേ. നൂറും നലാനൂറും റസൂൽ പ്രഭാഷണത്തിന് വന്നിരിക്കുന്നവരെ, എല്ലാവരുടെയും മധുരം സ്വലാത്തിന്റെ മധുരം എന്ന് വരട്ടെ, എല്ലാവരുടെയും മധുരം സ്വലാത്തിന്റെ മധുരം എന്ന് വരട്ടെ. ഒന്ന് ചൊല്ലിയാലോ, ഒന്ന് ചൊല്ലിയാലോ ഈ നൂറിന്റെ പ്രഭാഷണത്തിന്റെ മധുരം നിങ്ങളുടെ ഹൃദയത്തെ കീഴടക്കുന്നെങ്കിൽ ആ മദീനയിലേക്ക് മനസ്സുകൊണ്ടെന്ന് പറക്കൽ അനിവാര്യമാമിനെ. അതുകൊണ്ട് ചൊല്ലിക്കോ, ചൊല്ലിക്കോ മൗലായ ലിന്ദായി മൻ അബദ അലാ ഹബീബിക ഖൈരിൽ ഖൽഖി കുല്ലിഹി യാ നഫ്സു ലാ തഖ്നതി മിൻ സല്ലതിൻ അലുമാ ഇന്നൽ കബായിറ ഫീ ഉഫ്റാനി കല്ലമവി മൗലായ സല്ലി വസാ ലിന്ദായി മൻ അബദാ അലാ ഹബീബിക ഖൈരിൽ ഖൽഖി കുല്ലിഹി. അല്ലാഹുവേ ഒന്നുമില്ല റബ്ബേ, ഈ പാപങ്ങളുടെ അതരത്തിൽ ഈ പാപങ്ങളുടെ സ്വലാത്തിന്റെ മധുരം നാവിലൂടെ ഒഴുക്കി വിടുമ്പോ കബൂലാക്കണേ അല്ലാ. അതിന്റെ മധുരം കൊണ്ട് ഈമാനോടെ ജീവിതം ഞങ്ങൾക്ക് തരണേ അല്ലാ. ഒരിക്കൽ അല്ലാഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങള് പൊന്തിങ്കൽ കലയാണ്, മുഖമെപ്പോഴും പ്രസന്നവദനനാണ്, എന്നാലും ആ മുഖത്ത് കുറച്ചുകൂടി പ്രകാശം കൂടി, കുറച്ചുകൂടി പുഞ്ചിരി വിടരുന്നു. സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാ, ഇത്രത്തോളം മുഖമിങ്ങനെ പ്രകാശിച്ച് കണ്ടിട്ടില്ലല്ലോ നബിയേ, ഇത്രത്തോളം ആ മുഖമിങ്ങനെ വർണ്ണത്തിൽ തിളച്ചാലിച്ച് കണ്ടിട്ടില്ലല്ലോ റസൂലേ. എന്താണ് ഇത്ര സന്തോഷം, എന്താണ് ഇത്ര ആനന്ദം എന്ന് ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിന് മറുപടി കൊടുക്കുകയാണ്, എങ്ങനെ ആനന്ദിക്കാതിരിക്കും, എങ്ങനെ ഞാൻ സന്തോഷിക്കാതിരിക്കും, എന്തെടുത്തുനിന്ന് ഇപ്പൊ പോയിട്ടേ ഉള്ളു. മുഖറബുല്ലം ലാക്കു മലക്ക് ജിബിരി ജിബ്രീൽ അലൈഹിസ്സലാം ഇപ്പൊ പോയതേ ഉള്ളൂ സഹാബ, എന്തേ വന്ന് പറഞ്ഞരെന്നറിയോ, എന്തേ വന്ന് പറഞ്ഞരെന്നറിയോ, മൻസൊല്ലാലേക്ക സ്വലാത്ത്, ഒരു സലാത്ത് അങ്ങയുടെ പേരിൽ ആരെങ്കിലും ചൊല്ലിയാൽ കതബല്ലാഹു ലഹു അശറസന, അവന് പത്ത് നന്മ അല്ലാഹു രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞു സഹാബ. നൂറിന്നലാനൂറ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളൊപ്പം ഒരു മൗലായ ചൊല്ലിയില്ലേ, പത്ത് നന്മയാണ് നിങ്ങൾക്ക് അല്ലാഹു രേഖപ്പെടുത്തുന്നത്. വെറുതെ സല്ലല്ലാഹു മുഹമ്മദ് നൗഷാദ് വാക്കവി മൈക്കിന്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ ഒരു സലാത്ത് ചൊല്ലുമ്പോ എന്റെ ജീവിതത്തിൽ അല്ലാഹു രേഖപ്പെടുത്തുന്നത് പത്ത് നന്മകളാണ്. എത്ര സലാത്ത് നമുക്ക് ചൊല്ലാം, എത്ര സലാത്ത് നമ്മുടെ മക്കളെ കൊണ്ട് ചൊല്ലിപ്പിക്കാം. സഹാബത്തിനോട് പറയുന്നു, എങ്ങനെ ഞാൻ സന്തോഷിക്കാതിരിക്കും സഹാബ. ഇതുമാത്രമല്ല, ഇതുമാത്രമല്ല, പത്ത് തിന്മകളെ മായിച്ചു കളയുമെന്ന് പറഞ്ഞു സഹാബ, പത്ത് തിന്മകളെ മായിച്ചു കളയുമെന്ന് പറഞ്ഞു സഹാബ. എന്റെ ജീവിതത്തിൽ ചെയ്തു പോയ അപരാധങ്ങളിൽ ഒരു സലാത്ത് കൊണ്ട് പത്തെണ്ണത്തെ അല്ലാഹു മായിച്ചു കളയുകയാഹു ബിഹാ അശ്വര. ആ മനുഷ്യ
മനുഷ്യന് പത്ത് പദവികളെ അല്ലാഹു കൂട്ടിക്കൊടുക്കുകയാണ്, പത്ത് പദവികൾ അല്ലാഹു ഉയർത്തി കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നന്മയും തിന്മയും തുല്യമാണെന്ന് കരുതുക. ഉദാഹരണത്തിന്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നന്മയും തിന്മയും തുല്യമാണെന്ന് കരുതുക. ഇപ്പൊ എന്റെ നന്മ ആയിരമുണ്ട്, എന്റെ തിന്മയും ആയിരമുണ്ട്, കൃത്യമാണ്. അപ്പൊ ഞാൻ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലിയാൽ എന്റെ നന്മ 1010 ആവും, എന്റെ തിന്മയോ 1000-ൽ നിന്ന് 10 കുറയും, 990-ലേക്ക് പത്ത് കുറയും. അങ്ങനെയാണ്, പിന്നെ പദവി ഉയരും, ദർജ കൂടും. ഇത് സ്വലാത്ത് കൊണ്ട് കിട്ടുമെന്ന് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. എന്നിട്ട് ഒരു നേട്ടം കൂടി പറയുന്നു, അതുകൂടി പറഞ്ഞിട്ട് നമുക്ക് ബാക്കി ഹബ്ബിലേക്ക് വരാം. ഒരു നേട്ടം കൂടി ഉണ്ടെന്ന് പറഞ്ഞു, സഹാബത്തെ ഞാനങ്ങനെ സന്തോഷിക്കാതിരിക്കും, എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്ന മനുഷ്യനെ നോക്കിയിട്ട് മലക്ക് പറയും, അല്ലാഹ് എന്റെ ഹബീബിന് രക്ഷ പറഞ്ഞ ആ മനുഷ്യനെ നീ രക്ഷിക്കണേ, അല്ലാഹ് എന്റെ ഹബീബിന് സലാത്ത് സലാം പറഞ്ഞ ആ മനുഷ്യന് നിന്റെ സലാം കൊടുക്കണേ, അല്ലാഹ് എന്ന് മലക്ക് അവനോട് അവന് വേണ്ടി അല്ലാഹുവിനോട് പറയുമെന്ന്. അല്ലാഹു നമ്മുടെ സ്വലാത്തുകളെ സ്വീകരിക്കട്ടെ, അല്ലാഹു നമ്മുടെ സ്വലാത്തുകളെ സ്വീകരിക്കട്ടെ. തുല്യതയില്ലാത്ത സ്നേഹവും തുല്യതയില്ലാത്ത പ്രേമവും ഈ ലോകത്ത് കാണിച്ചു തന്നിട്ട് പോയി അല്ലാഹുവിന്റെ ഹബീബ് മണി മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അല്ലാഹുവിന്റെ ഹബീബ് വീട്ടിലേക്ക് വന്നപ്പോൾ പറയുകയാണ്, നബിയേ അങ്ങയെ അന്വേഷിച്ചിട്ട് ഇവിടെ ഒരാൾ വന്നിട്ട് പോയി റസൂലേ, അങ്ങയെ അന്വേഷിച്ചിട്ട് ഒരാൾ ഇവിടെ വന്നിട്ട് പോയി റസൂലേ. അള്ളാഹന്റെ ഹബീബ് ചോദിച്ചു, ആരാണ് വന്നിട്ട് പോയത്? ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഒരു സാധുവായ മനുഷ്യനാണ്, ഒരു ഫക്കീറായ മനുഷ്യനാണ്, ഒരു കച്ചവടക്കാരനാണ്, ചെറിയ കച്ചവടക്കാരനാണ്, അന്നോടന്നോടുള്ള അന്നത്തിനു വേണ്ടി കച്ചവടം ചെയ്യുന്ന പാവപ്പെട്ടവനാണ്. അയാളുടെ വേഷവിധാനം കാണുമ്പോഴറിയാം വെറും ഒരു സാധുവായ മനുഷ്യനാണ്. സാഹിറു ബിൻ ഹറാം, സാഹിറു ബിൻ ഹറാം റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരു ഫക്കീറായ പാവപ്പെട്ട മനുഷ്യനാണ് അല്ലാഹുവിന്റെ ഹബീബേ അങ്ങയെ അന്വേഷിച്ച് ഇവിടെ വന്നിട്ട് പോയത് എന്ന് പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂൽ എന്തേ ചെയ്തതെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളെ അന്വേഷിച്ച് ആരെങ്കിലും വീട്ടിൽ വന്നാ നിങ്ങൾ ചെയ്യുന്നതെന്താ? നിങ്ങൾ നാട്ടിലെ ഒരു പഞ്ചായത്ത് മെമ്പർ ആണെങ്കില്, ഒരു മഹല്ലിന്റെ പ്രസിഡന്റ് ആണെങ്കില്, അങ്ങനെയുള്ള ചെറിയ ഒരു അധികാരം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളെ അന്വേഷിച്ചു വരുന്ന ആളിനോട് നിങ്ങൾ കാണിക്കുന്ന മര്യാദ കേടെന്തൊക്കെയാണ്? കൊണ്ടുതരുന്ന അപേക്ഷ അയാൾ ഇറങ്ങിപ്പോയ ഉടനെ വലിച്ചു കീറി ചവറ്റുകുട്ടയിലേക്ക് എറിയുന്നത്, അവരുടെ മുമ്പിലിരുന്നു കൊണ്ട് മന്ത്രിയെ വിളിക്കുന്നതായി MLA വിളിക്കുന്നതായി അഭിനയിക്കുന്നത്, എടോ കളവിന്റെ പഠനം നടത്തുന്ന രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ പഠിച്ചോ. പൊതുമുതൽ സൂക്ഷിക്കാൻ വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുത്ത അധികാരത്തിന്റെ അഹങ്കാരം ഹൃദയത്തിൽ തട്ടിയവരുണ്ടെങ്കിൽ പഠിച്ചോ. ഈ റബ്ബീ ലവ്വലിൽ നിങ്ങളുടെ മനസ്സിലൊക്കെ പ്രവാചക പ്രേമം ഇങ്ങനെ വടുകിയ കേട്ടോ. അല്ലാഹുവിന്റെ റസൂല് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് ശ്രദ്ധയോടെ കേൾക്കുകയാൽ, സാഹിറു ബിൻ ഹറാം എന്ന് പറയുന്ന പാവപ്പെട്ട ഫക്കീറായ ഒരു സാധുവായ മനുഷ്യൻ അങ്ങയെ അന്വേഷിച്ച് ഇവിടെ വന്നിരുന്നു റസൂലേ എന്ന് പറഞ്ഞപ്പോ വഖറജ അല്ലാഹുവിന്റെ റസൂല് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ആ ലുഹറിന് പള്ളിയിൽ പോകുമ്പോ കാണാം എന്ന് പറഞ്ഞില്ല, ആ വന്നെങ്കിൽ പോട്ടെ അസറിന് പോകുമ്പോ കാണാമല്ലോ, മഗ്രിബിന് പള്ളിയിൽ പോകുമ്പോ കാണാമല്ലോ എന്ന് പറഞ്ഞില്ല. വഖറജ റസൂലുള്ളാഹ് അല്ലാഹുവിന്റെ റസൂലാ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. എന്തിനാണ്? യത്തുലുബുഹു ആ സാധുവായ ഫഖീറായ മനുഷ്യനെ അന്വേഷിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. കമ്പോള ത്തിലേക്കാണ് പോയത്, അവിടെ ചെറിയ കച്ചവടം നടത്തുന്ന ആളെന്നല്ലേ പറഞ്ഞത്. അങ്ങാടിയിലേക്ക് ചെല്ലുമ്പോ
ചെറിയ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് കമ്പോളത്തിന് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് സാഹിറു ബിനി ഹറാ. ലോകത്തിന്റെ നേതാവേ, ഈ ലോകത്തിന്റെ റഹ്മത്തെ, എങ്ങനാണ് നബിയേ, എങ്ങനാണ് നബിയേ അങ്ങേക്ക് അനുയായികളെ ഇത്രമേൽ സ്നേഹിക്കാനും കഴിയുന്നത്? എങ്ങനാണ് മുത്തു നബിയേ അങ്ങേക്ക് ഇങ്ങനെ സ്നേഹിക്കാനും കഴിയുന്നത്? തന്നെ അന്വേഷിച്ചു വന്ന പാവപ്പെട്ടവന്റെ ആ കച്ചവടം നടത്തുന്ന സ്ഥലത്ത് ചെന്നിട്ട് ആ മനുഷ്യന്റെ പുറകിലൂടെ കൈ ഇങ്ങനെ കൊണ്ട് ചെന്ന് രണ്ട് കണ്ണിങ്ങനെ പൊത്തിപ്പിടിച്ചു എന്ന് ഹദീസുകൾ പറയുകയാണ്. രണ്ട് കണ്ണിങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് ഈ അടിമയനിൽ നിന്ന് ആരാ വാങ്ങുന്നത്, ഈ അടിമയനിൽ കളിച്ച് ചിരിച്ച് പറയുകയാണ്, കുഞ്ഞുമക്കളുടെ കണ്ണുപൊത്തിയിട്ട് വാപ്പ കളിക്കുന്നത് പോലെ, കൂടപ്പുറപ്പുകളുടെ കണ്ണുപൊത്തിയിട്ട് കൂട്ടുകാര് കളിക്കുന്നത് പോലെ, ലോകത്തിന്റെ നേതാവ്, ഈ ലോകം പടക്കാൻ കാരണക്കാരനായ മുത്ത റസൂല്, ആരുമല്ലാത്ത ഒന്നുമല്ലാത്ത ഒരു പണമില്ലാത്ത ഒരു പട്ടിണി കിടക്കുന്ന ഒരു സാധുവായ പച്ച സാധുവായ മനുഷ്യന്റെ കണ്ണ് ആരാണ് എന്നിൽ നിന്നും നീ അടിമയെ വാങ്ങുന്നതെന്ന് അള്ളാഹുവിന്റെ റസൂൽ വിളിച്ചു ചോദിക്കാണ്. വെറുതെ ചോദിച്ചതാണ്, അവിടെ അടിമ കൊണ്ട് ഉദ്ദേശിച്ചത് അള്ളാഹുവിന്റെ അടിമയെന്നാണ്. അള്ളാഹുവേ, സാഹിറുബിന് ഹറാമ തിരിഞ്ഞു നോക്കുമ്പോ യാ ഹബീബ് അല്ലാ, അള്ളാന്റെ ഹബീബേ അങ്ങെന്തിനാണ് ഇങ്ങോട്ട് വന്നത്, ഞാൻ അവിടെ വരുമായിരുന്നല്ലോ റസൂലേ, അത് പറയാൻ പോലും മനസ്സ് കൊടുക്കാതെ അള്ളാന്റെ ഹബീബ് ഇടപെടുകയാണ്. എന്നിട്ട് സാഹിറുബിന് അബ്ദുള്ളയുമായി ഇങ്ങനെ സാഹിറുബിന് ഹറാമുമായി ഇങ്ങനെ കുശല സന്ദേശണം പറയാണ്. ആ സമയത്ത് സാഹിറുബിന് ഹറാം പറയുന്ന, നബിയേ എന്നെയൊക്കെ കച്ചവടം നടത്തിയാൽ ആര് വാങ്ങാനാണ്, എന്നെയൊക്കെ കച്ചവടം നടത്തിയാൽ ആര് വാങ്ങാനാണ്, ഒരു പക്ഷേ ആരെങ്കിലും വാങ്ങിയാ തന്നെ എന്നെ കാൽക്കാശിന് വിലയില്ലല്ലോ റസൂലേ, ഞങ്ങളൊക്കെ പാപങ്ങളല്ലേ, ഞങ്ങളൊക്കെ ശരീരത്തിന് നിറം കുറഞ്ഞവരല്ലേ, ഞങ്ങളൊക്കെ വിയർപ്പിന്റെ ഗന്ധമുള്ളവരല്ലേ. ആ എങ്ങനാ പറയുന്നത്, പ്രകാശത്തിന്റെ പ്രോജ്ജല പ്രഭാപൂരത്തിന്റെ ദേഹത്തിനോട് ചേർത്ത് നിർത്തിയിട്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് അകറ്റി നിർത്തിയില്ല, അള്ളാഹുവിന്റെ റസൂല് മാറ്റി നിർത്തിയില്ല. അത്ര നിറച്ചിരിക്കുന്ന വലിയ കുപ്പിയിൽ നിന്ന് കൈയിട്ടിട്ട് കൈ പുറത്തെടുക്കുമ്പോ സുഗന്ധം വരുന്ന പോലെയാ എന്റെ റസൂലിന്റെ ശരീരത്തിന്റെ സുഗന്ധമെന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയാണ്. ആ മുത്ത റസൂൽ സാഹിറുബിന് ഹറാമിനെ ചേർത്തു വെക്കുകയാ, സാഹിറുബിന് ഹറാമിനോട് കുശലം പറയുകയാ, സാഹിറുബിന് ഹറാമിനോട് പറയുന്നു, സാഹിറേ നീ എങ്ങനെ പറയല്ലേ, സാഹിറുബിൻ അബ്ദുല്ലാഹ ഹറാമ പറയുന്നു, സതജിദുന്നനി ഖാസിദ, ഞങ്ങൾക്കൊന്നും ഒരു വില കിട്ടൂല റസൂലേ. അല്ലാഹുവിന്റെ ഹബീബ് ആ സാധുവായ സാഹിറുബിന് ഹറാമിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാ, അന്ത ഇന്ദല്ലാഹി ഖാല, ഇവിടെ വില കിട്ടാതിരിക്കാം, ഇവിടെ അപകടം ഉണ്ടായിരിക്കാം സാഹിറേ, പക്ഷെ അള്ളാഹുവിന്റെ അടുത്ത് നീ വലിയ വിലയുള്ളവനാണ് സാഹിറേ. പിന്നെ എങ്ങനെയാണ് പാടിപ്പോകുന്നത്, അന്തവും എങ്ങനെയാണ് പാടിപ്പോകാതിരിക്കുന്നത്? ഒരുമ്മയുടെ സ്നേഹമല്ല, ഒരു വാപ്പയുടെ സ്നേഹമല്ല, കേൾക്കൂ നിങ്ങൾ പ്രിയപ്പെട്ട സഹാബിയുടെ മകനായ അബൂ ഉമൈർ എന്ന് പറയുന്ന കൊച്ചുകുട്ടി. അബൂ ഉമൈർ കൊച്ചുകുട്ടികൾക്ക് വലിയ രസമാണ്, കുഞ്ഞു കിളികൾ, കുഞ്ഞു പ്രാവുകൾ, കുഞ്ഞു പൂച്ചകൾ, കുഞ്ഞു മീനുകൾ, അതൊക്കെ ഇങ്ങനെ വളർത്തുക, അതിനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക നല്ല രസമാണ്, അവർക്ക് വലിയ ഹരമാണത്. അബൂ ഉമൈർ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സഹാബിയുടെ കുഞ്ഞിന് ആ സഹാബിയുടെ കൈ
കയ്യിൽ ഒരു ചെറിയ കിളിക്കുഞ്ഞുണ്ടായിരുന്നു. അല്ലാഹുവിന്റെ ഹബീബ പൊന്നുമോനെ കാണുമ്പോ, ലോകത്തിന്റെ നേതാവ പൊന്നുമോനെ കാണുമ്പോ, ലോകത്തിന്റെ പ്രകാശമാ പൊന്നുമോനെ കാണുമ്പോ, മോനെ മോന്റെ കുഞ്ഞു കിളിക്ക് സുഖമാണോ എന്ന് ചോദിക്കുമായിരുന്നു. കിളിയില്ലാതെ വന്നാ ചോദിക്കുമായിരുന്നു. ഒരു ദിവസം അല്ലാഹുവിന്റെ റസൂലിനെ കണ്ടപ്പോൾ അബൂ ഉമൈറ് കരയാ തുടങ്ങി. അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, മോനെ എന്തിനാ കരയുന്നത്? യാ റസൂലല്ലാ, എന്റെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞു കിളി മരിച്ചുപോയി നബിയേ, ആ കുഞ്ഞു കിളി മരിച്ചുപോയി റസൂലേ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞു കരഞ്ഞപ്പോൾ ആ കുഞ്ഞിനെ പോലെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ട് കരഞ്ഞു ഹബീ, ആ കുഞ്ഞിനെ പോലെ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ട് കരഞ്ഞ റസൂൽ. കാണിക്കാൻ പറ്റുമോ ലോകമേ, നിങ്ങൾക്ക് അടയാളപ്പെടുത്താൻ കഴിയുമോ ലോകമേ, ഇതുപോലൊരു സ്നേഹം തന്ന നേതാവിനെ ഒന്ന് കാണിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ആ കുഞ്ഞുമോനോടൊപ്പം ഇരുന്ന് കരഞ്ഞിട്ട് ആശ്വാസം പകർന്നു കൊടുക്കുകയാണ്. കേൾക്കണേ നിങ്ങൾ, ആടിനെ കറന്ന് പാലെടുത്തു കൊടുത്തിട്ട് ജീവിച്ചു കൊണ്ടിരുന്ന ഒരാൾ, ഒരു കർഷകനായ സഹോദരൻ, അയാള് കൃഷി ചെയ്യുന്ന ആളാണ്. പിന്നെ ചില വീടുകളിൽ പോയി ആടിനെ കറന്നു കൊടുക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ അല്ലാഹുവിന്റെ റസൂൽ നോക്കുമ്പോൾ ആ മനുഷ്യന്റെ കയ്യിൽ നഖം വളർന്നിരിക്കുകയാണ്. അല്ലാഹുവിന്റെ ഹബീബത് കണ്ടിട്ട് കണ്ണീര് തൂകുകയാണ്. ആ മനുഷ്യൻ ചോദിച്ചു, നബിയേ എന്തിനാണെന്ന് കരയുന്നത്? അല്ലാഹുവിന്റെ റസൂല് പറയാണ്, നീ ആടിനെ പാല് കറക്കുമ്പോ അതിന്റെ അകിടിൽ പിടിക്കുമ്പോ ഈ നഖം കയറി അതിന് കൊണ്ടാൽ അതിന് വേദനിക്കൂലേ? ആരാ ലോകത്തിങ്ങളെ സ്നേഹിച്ചത്? ജീവജാലങ്ങളെ, പച്ചിലകളെ, മഴപ്പരികളെ ഇങ്ങനെ സ്നേഹിക്കാൻ ആർക്കാ കഴിഞ്ഞത്? എന്റെ ഹബീബ്, എന്റെ ഹബീബ്, എന്റെ ഹബീബ്, എന്റെ ഹബീബ്. ഉദാഹരണമില്ലാത്ത സ്നേഹം, ഉപമിക്കാൻ വാക്കുകളില്ലാത്ത സ്നേഹം അബൂ ഉമൈറിന്റെ പ്രാവിൻ കുഞ്ഞിനോട് കാണിച്ചെങ്കിൽ, വഴിയില്ലതാ പൊട്ടിക്കിടക്കുന്ന, പട്ടിണി കിടക്കുന്ന ഒട്ടക കുഞ്ഞിനോട് കാണിച്ചെങ്കിൽ, വലയിൽ കുടുങ്ങിക്കിടക്കുന്ന മാൻപേടയോട് കാണിച്ചെങ്കിൽ, ആട് കറക്കാൻ പോകുന്ന കർഷകനായ മനുഷ്യന്റെ കയ്യിലെ നഖം കണ്ടിട്ട് ആടിന്റെ വേദന ഓർത്ത് കരഞ്ഞെങ്കിൽ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹുവേ, ഈ സ്നേഹം ഞങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ തൗഫീക് തരണേ. അല്ലാ, എന്തൊരു വിട്ടുവീഴ്ച, എന്തൊരു മഹബത്ത്, എന്തൊരടുപ്പം, എന്തൊരു അതൃപ്പം, എന്തൊരു കാരുണ്യം, എന്തൊരു ആർദ്രത, എന്തൊരു അനുകമ്പ. അല്ലാഹുവേ, അല്ലാഹുവേ, ഓരോ ചരിത്രത്തിലും ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഏത് സഹാബിയുടെ ചരിത്രം പരതിയാൽ ആ മദീനയുടെ മക്കയുടെ മണ്ണിലിന്റെ മുകളിലൂടെ നടന്നു പോകുമ്പോ അത് പറഞ്ഞു തരുന്ന ഏത് ചരിത്രം നമ്മൾ പഠിച്ചാലും മനസ്സുരുകി പോകുന്നു. നബിയേ, ബദർ യുദ്ധം കഴിഞ്ഞ സമയത്ത് ഉമൈർ ഇബ്നു വഹബ് എന്ന് പറയുന്ന മനുഷ്യൻ, ആ മനുഷ്യന്റെ മകനെ സഹാബികൾ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയപ്പോ ഉമൈർ ഇബ്നു വഹബിന്റെ വല്ലാത്ത സങ്കടമായി. ഇസ്ലാമിക ചരിത്രത്തിൽ ബദർ എന്നും ഒരു മനോഹരമായ ഓർമ്മയാണ്. അല്ലാഹുവിന്റെ ദീനിന്റെ പതാക പാറിക്കളിച്ച ദിവസമാണ്. ഉത്തരസൂറിന്റെ മുഖത്ത് പുഞ്ചിരി വിടർന്ന സമയമാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ഇത്രയേറെ മധുരമുള്ള മനോഹരമായ ബദർ ദിനം പോലെ മറ്റൊരു ദിനം കടന്നുപോയിട്ടില്ല. അപ്പൊ ബദർ യുദ്ധത്തിൽ ഒരുപാട് മുശ്രിക്കീങ്ങൾ ചത്തൊടുങ്ങിയപ്പോ ആ ഉമൈർ ഇബ്നു വഹബ് തന്റെ പ്രിയപ്പെട്ട സുഹൃത്തിനോട് പറയാണ്, സഫ്വാൻ ഇബ്നു ഉമയ്യയോട് പറയുകയാണ്, ഇനി എന്തിനാ നമ്മൾ ജീവിച്ചിരിക്കുന്നത്? നേതാക്കന്മാരെല്ലാം ചത്തൊടുങ്ങിയല്ലോ, നേതാക്കളെല്ലാം ചത്തൊടുങ്ങി പോയല്ലോ, ഇനി ഞങ്ങൾക്ക് ഇവിടെ അധികാരമില്ല, ഇനി ഇവിടെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്റെ പൊന്നുമോനെ അവർ പിടിച്ചുകൊണ്ടു
പോയല്ലോ. ഉമയറുബിന് വഹബ് സഫ്വാനുബിന് ഉമയ്യയോട് പറയുകയാണ്, എനിക്ക് ഉറച്ച് സാമ്പത്തിക ബാധ്യതകളുണ്ട്, എനിക്ക് ഒന്ന് രണ്ട് കുഞ്ഞുമക്കൾ കൂടിയുണ്ട്, ആ ബാധ്യതകളൊന്നുമില്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ കടന്നു ചെന്നിട്ട് മുഹമ്മദിന്റെ തല വെട്ടിക്കൊണ്ട് വരുമായിരുന്നു എന്ന് ഉമയ്യറുബിന് വഹബ് പറയുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ, എല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ, എനിക്ക് സ്ഥാനമാനങ്ങളുണ്ടായിരുന്നു എല്ലാം പോയി, സ്വത്തുക്കൾ ഉണ്ടായിരുന്നു എല്ലാം പോയി, എന്റെ മൂത്ത മകനെ മുസ്ലിങ്ങൾ പിടിച്ചുകൊണ്ടുപോയി, സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഉമയ്യറുബിന് വഹബ് പറയാണ്, സഫ്വാനേ, കുറച്ച് സാമ്പത്തിക ബാധ്യത വന്നുപോയി, രണ്ട് കുഞ്ഞുമക്കൾ കൂടിയുണ്ട്, അതൊക്കെ ഓർക്കുമ്പോഴാണ് പ്രയാസം. അതൊന്നുമില്ലായിരുന്നെങ്കിൽ, ആ ബാധ്യതയൊന്നുമില്ലായിരുന്നെങ്കിൽ, ഞാൻ മുഹമ്മദിന്റെ തലവെട്ടാറിന്റെ വാളും കൊണ്ടുപോയി പ്രതികാരം ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞപ്പോ സഫ്വാനുബിന് ഉമയ്യ പറയാണ്, നീ പൊയ്ക്കോ, നിന്റെ കടബാധ്യത ഞാൻ തീർത്തു തരാം, നിന്റെ പ്രിയപ്പെട്ട മക്കളെ ഞാൻ പരിപാലിച്ചുകൊള്ളാം, എനിക്ക് മുഹമ്മദിന്റെ രക്തം കണ്ടാ മതി, എനിക്ക് മുഹമ്മദിന്റെ തല വെട്ടിക്കൊണ്ടുവരുന്നത് കണ്ടാ മതി. ഇത് കേട്ടപ്പോൾ ഉമയ്യറുബിന് വഹബിന് വല്ലാത്ത സന്തോഷമായി ചെല്ലുകയാണ്, അല്ലാന്റെ റസൂലിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്, അല്ലാന്റെ റസൂലിന്റെ സരസിലേക്ക് കടന്നു ചെല്ലുമ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചാടി എഴുന്നേൽക്കാണ്, യാ റസൂലല്ലാഹ്, ആരാ വരുന്നതെന്നറിയോ നബിയേ, ആരാ വരുന്നതെന്നറിയോ, ഹാദാ ഉമയ്യറുബിന് വഹബ് ശൈത്താനും മിൻ ശയാത്തീനി ഖുറൈശ്. ശൈത്താനും മിൻ ശൈത്താനി ഖുറൈശ്, ഖുറൈശികളുടെ പിശാചിൽപ്പെട്ട ഒരു പിശാചാണ് നബിയേ, അവനെ ഭയപ്പെടണം റസൂലേ, ഇത്ര ധൈര്യത്തോടെ കടന്നു വരുന്നെങ്കിൽ എന്തോ ശ്രദ്ധിക്കാനുണ്ട് നബിയേ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു പിടിക്കാണ് ഉമറിന്റെ കയ്യിൽ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉമറേ, ഉമയ്യറുബിന് വഹബിന്റെ കയ്യിൽ നിന്ന് കൈയെടുക്കണം ഉമറേ. ആ ഉമയ്യറുബിന് വഹബിനെ പിടിക്കല്ലേ, ഉമയ്യറുബിന് വഹബ് കടന്നു വരട്ടെ, ഉമയ്യറുബിന് വഹബ് അകത്തേക്ക് വരട്ടെ, പിടിക്കല്ലേ ഉമറേ. സ്വഹാബത്തിനേക്ക് ഉമർ റളിയല്ലാഹു അൻഹു സജ്ജരാക്കി വെക്കുകയാണ്. ഉമയ്യറുബിന് വഹബ് അകത്തേക്ക് കടന്നു വരുമ്പോ അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, ഉമയ്യറേ, നീ വന്നരെന്തിനാണ്? ഉമയ്യറു പറഞ്ഞു, നബിയേ, എന്റെ മകനെ പിടിച്ചുകൊണ്ടു വന്നിട്ടുണ്ട് നബിയേ, അതൊന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, സത്യം പറയൂ ഉമയ്യറേ, സത്യം പറയൂ ഉമയ്യറേ. ഉമയ്യറു പറഞ്ഞു, നബിയേ, അങ്ങയുടെ പ്രിയപ്പെട്ട എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് നബിയേ, ആ പൊന്നുമോന്റെ വിവരം അറിയാൻ വേണ്ടി വന്നതാ നബിയേ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉമയ്യറേ, സത്യം പറയൂ ഉമയ്യറേ. ആ സമയത്ത് ഉമയ്യർ ബിൻ വഹബ് തലകുനിച്ചിരുന്നപ്പോ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉമയ്യറേ, കഅബയുടെ ചാരത്തു വെച്ച്, കഅബാലയത്തിന്റെ തീരത്ത് വെച്ച് നീയും സഫ്വാനുമായി നടത്തിയ ചർച്ച എന്താ? എന്നെ കൊല്ലണമെന്ന് തീരുമാനിച്ചില്ലേ? നിന്റെ കടം സഫ്വാൻ വീട്ടിൽ തരാമെന്ന് പറഞ്ഞില്ലേ? നിന്റെ മക്കളെ സഫ്വാൻ നോക്കാമെന്ന് പറഞ്ഞില്ലേ? ഉമയ്യർ ഞെട്ടുകയാണ്, ഉമയ്യർ ഞെട്ടിത്തെരിക്കുകയാണ്, ഇതെങ്ങനാ മുഹമ്മദ് നബി അറിഞ്ഞത്? ഞാനും സഫ്വാനും കൂടി തീരുമാനമെടുത്തത് എങ്ങനാ പുറത്തറിഞ്ഞത്? ആരും അറിയരുതെന്ന് ഞങ്ങൾ തീരുമാനിച്ചതാ, ആരും അറിയരുതെന്ന് ഞങ്ങൾ തീരുമാനിച്ചതാ. പിന്നെങ്ങനാ മുഹമ്മദ് നബി അറിഞ്ഞത്? പിന്നെങ്ങനാ അല്ലാഹുവിന്റെ റസൂൽ അറിഞ്ഞത്? ഉറപ്പാണ്, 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 ഇത് മുഹമ്മദ് നബി തന്നെയാ, ഇത് പ്രവാചകൻ തന്നെയാണ്. ലോകത്താരും അറിയാതെ പറഞ്ഞ കുഞ്ഞു വർത്തമാനത്തിന്റെ രഹസ്യം വഹയിലൂടെ ജിബ്രീൽ വന്ന് പറഞ്ഞുകൊടുത്തു എന്ന് തിരിച്ചറിഞ്ഞ ഉമയ്യറുബിന് വഹബ് പറയുന്നു, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. നബിയേ, അങ്ങേക്ക് വഹയിറങ്ങുന്നു എന്ന് പറഞ്ഞത് കളവാക്കിയവനാണ് നബിയേ. അങ്ങക്കിറങ്ങിയ വഹയി മുഴുവനും കള്ളമാണ്, അങ്ങ് കെട്ടിച്ചമച്ച കഥകളാണ്, കവിതകളാണ് എന്ന് പറഞ്ഞവനാണ് നബിയേ. പക്ഷെ ഇപ്പൊ ഞാനും ഉമയ്യയും കൂടി, ഞാൻ സഫ്വാനും കൂടി ചർച്ച ചെയ്തത് ആരും അറിഞ്ഞിട്ടില്ല നബിയേ. അതെങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞത്? അല്ലാഹുവിന്റെ റസൂലേ, അതെങ്ങനാ നിങ്ങൾ അറിഞ്ഞത്? അതുകൊണ്ട് നിങ്ങളൊരു പ്രവാചകൻ തന്നെയാണ് നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നപ്പോ
എന്നിട്ട് സഫ്വാൻ ഇബ്നു ഉമയ്യയെ കുറിച്ച് ഈ ഉമയ്യർ പറയുന്ന നബിയെ അവൻ പാപമാണ്, ഞാൻ അവരെ കൂടി വിളിച്ചുകൊണ്ട് വരട്ടെ, അങ്ങ് മാപ്പ് ചെയ്തു കൊടുക്കുമോ നബിയേ? അല്ലാഹു റസൂൽ പറഞ്ഞു മാപ്പ് ചെയ്തു കൊടുക്കുമെന്ന്. ഉമയ്യർ ഇബ്നു വഹബ് ഓടുകയാ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു ഉമയ്യരേ, നീ ഇവിടേക്ക് കടന്നു വന്നപ്പോ എനിക്ക് ഏറ്റവും വെറുപ്പ് നിന്നോടായിരുന്നു. ഉമയ്യരേ, നീ ഇവിടേക്ക് കടന്നു വന്നപ്പോ എനിക്ക് ഏറ്റവും ദേഷ്യം നിന്നോടായിരുന്നു. ഉമയ്യരേ, ഇന്ന് ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. ഉമയ്യരേ, ഇസ്ലാമിന്റെ സൗന്ദര്യ തീരത്തിലേക്ക് കടന്നു വന്നപ്പോ അല്ലാഹുവിന്റെ ഹബീബിന്റെ സ്നേഹത്തിന്റെ ആ ഒരു മനോഹാരിതയിൽ ലയിച്ചു ചേർന്നപ്പോ ഉമർ റളിയല്ലാഹു പറഞ്ഞുകൊടുത്ത വാക്കാണ് ഉമയ്യർ ഓടുകയാണ്. എന്നിട്ട് ചെന്നിട്ട് സഫ്വാനോട് പറയുന്ന, സഫ്വാനെ അല്ലാഹുവിന്റെ റസൂലും എടുത്തുവാ, സഫ്വാനെ നിനക്ക് മാപ്പ് ചെയ്തു തരും, സഫ്വാനെ നിനക്കൊന്നും സംഭവിക്കൂല, സഫ്വാനെ. സഫ്വാൻ ഇവന് ഉമയ്യ പറഞ്ഞു, എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നല്ലോ, നിന്റെ മക്കളെ നോക്കാമെന്ന് പറഞ്ഞതല്ലേ, നിനക്ക് സമ്പത്ത് തരാമെന്ന് പറഞ്ഞതല്ലേ, മുഹമ്മദിന്റെ തല കൊണ്ടുവരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്. എപ്പോഴാണ് മുഹമ്മദിന്റെ തല കൊണ്ടുവരുന്നരം പറഞ്ഞ് കാണാൻ കാത്തിരിക്കുമ്പോ ഇസ്ലാമരം സ്വീകരിച്ചിട്ട് വന്നരന്തിനാണ് ഉമയ്യറേ എന്ന് പറഞ്ഞിട്ട് സഫ്വാൻ ഇങ്ങനെ അത്ഭുതത്തോടെ ആട്ടി ഓടിക്കുകയാണ്. ഉമയ്യറെ സങ്കടത്തോടെ കടന്നു വന്നിട്ട് മുത്തു നബിയോട് പറഞ്ഞു, വരുന്നില്ല നബിയേ, വരുന്നില്ല റസൂലേ. കുറെ സമയം ഇങ്ങനെ കഴിഞ്ഞു, കുറെ കാലം ഇങ്ങനെ കഴിഞ്ഞു. പെട്ടെന്നാണ് ഒരു വാർത്ത അറിഞ്ഞത്, സഫ്വാൻ ഇബ്നു ഉമയ്യ ജീവിക്കാൻ കഴിയാതെ കടലിൽ ചാടി മരിക്കാൻ പോകുന്നു എന്ന വാർത്ത അറിഞ്ഞത്. സഫ്വാൻ ഇബ്നു ഉമയ്യ എന്നതിന്റെ കൂട്ടുകാരെ കടലിൽ ചാടി മരിക്കാൻ പോകുന്നു എന്ന് വാർത്ത അറിഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂലേ, ഉമയ്യർ ഇബ്നു വഹബ് വന്നിട്ട് പറയും, നബിയേ ഒരിക്കൽ കൂടി ഞാൻ പോയി വിളിക്കട്ടെ, നബിയേ എന്റെ കൂട്ടുകാരനാണ് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ വേണ്ടി, ഒരിക്കൽ കൂടി ഞാൻ പോയി വിളിക്കട്ടെ റസൂലേ. അല്ലാഹുവിന്റെ റസൂല് സമ്മതിച്ചു ഓടുകയാണ്, കടലിന്റെ അരികിലേക്ക് ഓടുകയാണ്. ആ പ്രിയപ്പെട്ട ഉമയ്യ എന്ന് പറയുന്ന, സഫ്വാൻ എന്ന് പറയുന്ന സുഹൃത്തിന്റെ അരികിലേക്ക് ഓടിച്ചെല്ലുകയാണ്. ആ സമയത്ത് സഫ്വാൻ ഇബ്നു ഉമയ്യയുടെ കൂട്ടുകാരൻ അടുത്തു നിൽക്കുന്നുണ്ട്. അയാൾ പറഞ്ഞു, അതാ ഉമയ്യർ വരികയാണ്. സഫ്വാൻ പറഞ്ഞു, ഈ വരവെന്നെ കൊല്ലാനാണ്, ഈ വരവെന്നെ കൊല്ലാനാണ്. ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ട് ഞാൻ ചെല്ലാത്തത് കൊണ്ട് മുഹമ്മദ് വാളും കൊടുത്ത് വിട്ടതാണ്, ഞാനിതാ ചാകാൻ പോകുന്നു. അവരുടെ കൈ കൊണ്ട് വിട്ടുകൊണ്ട് ചാകുന്നത് നിനക്കാ നല്ലത്, ആത്മഹത്യയാണെന്ന് പറഞ്ഞ് ചാടാൻ പോകുമ്പോ ഉമയ്യർ ഇബ്നു വഹബ് പറയുന്നു, മരിക്കല്ല സഫ്വാ, അല്ലാഹുവിന്റെ റസൂല് നിന്നോട് പറഞ്ഞതെന്തെന്നറിയോ? നീ ചെയ്തത് മുഴുവനും മാപ്പ് ചെയ്തിരുന്നിരിക്കുന്ന സഫ്വാ, നീ പറഞ്ഞത് മുഴുവനും മാപ്പാക്കിയിരിക്കുന്ന സഫ്വാ, ഇസ്ലാമിന്റെ സൗന്ദര്യ തീരം നിന്നെ കാത്തിരിക്കുന്ന സഫ്വാ, നിന്നെ നിഗ്രഹിക്കാൻ ആരും തയ്യാറാകില്ല സഫ്വാ, ഒരു സഹാബത്തും നിനക്കെതിരെ കല്ലെറിയില്ല സഫ്വാ. നീ എത്ര സഹാബത്തിനെ കൊന്നിട്ടുണ്ട്, നീ എത്ര സഹാബത്തിനെ ക്രൂശിച്ചിട്ടുണ്ട്, നീ എത്രമാത്രം അല്ലാഹുവിന്റെ റസൂലിനെ തെറിവിളിച്ചിട്ടുണ്ട്, പക്ഷേ സഫ്വാ എല്ലാം നിനക്ക് മാപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിരിക്കുന്ന സഫ്വാ. ആ സമയത്ത് സഫ്വാൻ പറയുന്നു, ഉമയ്യറേ കള്ളവാ, എന്നെ ചതിച്ചവിടെ കൊണ്ടുചെന്നിട്ട് കൊല്ലാൻ വേണ്ടിയല്ലേ? ഉമയ്യർ ഇബ്നു വഹബ് പൊട്ടിക്കരം കൊണ്ട് പറയുന്നു, ജഹത്തു മിന്ന ഇന്ദി അബരിന്നാസ്, ഇത്രയും സ്നേഹമുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല സഫ്വാൻ, ഞാനും നീയും ഇതുവരെ പറഞ്ഞതുപോലെയല്ല മുഹമ്മദ് മുസ്തഫ, ഞാനും നീയും ഇതുവരെ ചിന്തിച്ചതുപോലെയല്ല മുഹമ്മദ് മുസ്തഫ, ഞാനും നീയും ഇതുവരെ ആലോചിച്ചതുപോലെയല്ല മുഹമ്മദ് മുസ്തഫ. എന്തൊരു സ്നേഹമാണ് സഫ്വാ, എന്തൊരു ഇഷ്ടമാണ് സഫ്വാ, എന്തൊരു അനുകമ്പയാണ് സഫ്വാ, എന്തൊരു ആർദ്രതയാണ് സഫ്വാ, എന്തൊരു വാത്സല്യമാണ് സഫ്വാ, എന്തൊരു വണക്കമാണ് സഫ്വാ, എന്തൊരു താഴ്മയാണ് സഫ്വാ, എന്തൊരു മാപ്പ് ചെയ്യലാണ് സഫ്വാ, എന്തൊരു വിനയമാണ് സഫ്വാ, എന്തൊരു രസമാണ് സഫ്വാ.
എന്തൊരു സൗന്ദര്യമാണ് സഫുവ, എന്തൊരു സുഖമാണ് സഫുവ. ആ സഫുവാനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് സഫുവാനോട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുത്തിട്ടും സഫുവ സമ്മതിക്കുന്നില്ല. അവസാനം സഫുവാൻ പറയുന്നു, ഉമൈറേ അള്ളാഹുവിന്റെ റസൂല് സ്നേഹത്തോടെ എന്നെ വിളിച്ചു എന്നും എനിക്ക് മാപ്പ് ചെയ്തു തന്നു എന്നും നീ പറയുന്ന വാക്കല്ലാതെ വല്ല തെളിവുമുണ്ടോ ഉമൈറേ? ഉമൈറ കരഞ്ഞുകൊണ്ട് നിരാശയോടെ പോവുകയാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലേ, തെളിവുണ്ടെങ്കിലേ സഫുവാൻ വരോളെന്ന് പറഞ്ഞു നബിയേ, തെളിവുണ്ടെങ്കിലേ സഫുവാൻ വരോള് നബിയേ, അല്ലാതെ വരൂല്ല എന്ന് പറഞ്ഞു റസൂലേ. അള്ളാഹുവിന്റെ ഹബീബ് ഇവിടെ കാണിച്ച സ്നേഹം എന്തെന്നറിയോ? ലോകത്തൊരു നേതാവും കാണിക്കില്ല പ്രിയപ്പെട്ടവരെ, ലോകത്തൊരു രാജാവും കാണിക്കില്ല പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ ഹബീബ് എന്തേ ചെയ്തതെന്നറിയോ? എവിടെയോ കിടക്കുന്ന സഫുവ ഇന്നലെ വരെ തന്റെ പ്രിയപ്പെട്ട സഹാബത്തിനെ മുഴുവനും കൊന്നു രസിച്ച സഫുവ, ഇന്നലെ വരെ അള്ളാഹുവിന്റെ ഹബീബാകുന്ന തന്നെ പച്ചക്കപരാധം പറഞ്ഞ സഫുവാൻ, പരിഹസിച്ച സഫുവാൻ, ആക്ഷേപിച്ച സഫുവാ. പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഉമൈറേയും അടുത്തു വരിക. ഉമൈറുബ്നു അബ്ഹവും അടുത്തു ചെന്നപ്പോ തന്റെ തലയിൽ കെട്ടെടുക്കുകയാണ് അള്ളാഹുവിന്റെ റസൂല്. മക്കാ വിജയത്തിന്റെ രാജകിരീടം പോലെ തലയിൽ വെച്ചിരുന്ന തലയിൽ കെട്ട്, അള്ളാഹുവേ ഒരു വലിയ രാജാവിന്റെ തലയിലിരിക്കുന്ന കിരീടം പോലെ അള്ളാഹുവിന്റെ റസൂലിന്റെ തലയിൽ കെട്ട്. ആ തലയിൽ കെട്ട് മുത്ത് റസൂല് അഴിച്ചെടുക്കുകയാണ്, എന്നിട്ട് ഉമൈറിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. സഹാബത്തൊന്നടങ്കം അത്ഭുതപ്പെട്ടു പോയി, ആകാശം അത്ഭുതപ്പെട്ട സ്നേഹമാണ്, പ്രപഞ്ചം തോറ്റുപോകുന്ന സ്നേഹമാണ്, ആകാശ ലോകം തേങ്ങി കരഞ്ഞുപോയ സ്നേഹമാണ്, ഈ ലോകം വാരി പുണരാൻ കൊതിച്ചുപോയ സ്നേഹമാണ്. ആ തലയിൽ കെട്ട് ഉമൈറുബ്നു വഹബിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയുന്നു, ഇതെന്റെ തലയിൽ കെട്ടാണ്, ഇതാണ് തെളിവ്, ഞാൻ പുറത്തു കൊടുക്കും, ഞാൻ മാപ്പ് ചെയ്തു കൊടുക്കും, എന്റെ സഫുവാനെ ഞാൻ സ്വീകരിക്കുമെന്ന് പറഞ്ഞതിന്റെ തെളിവിതാണ്. ഉമൈറുബ്നു വഹബിന്റെ കൈകാലുകൾ വിറക്കുകയാണ്. ലോകത്തിന്റെ നേതാവിന്റെ തലയിൽ കെട്ട് കയ്യിൽ വാങ്ങിയിട്ട് മഹാനായ മുത്ത റസൂലിന്റെ സരസിൽ നിന്ന് സഹാബത്തിന് മുഴുവനും അത്ഭുതപ്പെടുത്തിയിട്ട് ഉമൈറുബ്നു വഹബദാ ആ തലയിൽ കെട്ടും കൊണ്ട് ഓടി ചെല്ലുകയാണ്. സഫുവാന്റെ മുമ്പിൽ ചെന്നിട്ട് പറയുന്ന, സഫുവാ ഞാൻ പറഞ്ഞില്ലേ ലോകത്തിതുപോലെ സ്നേഹമുള്ള ഒരാളെ കണ്ടിട്ടില്ല സഫുവാ, ലോകത്തിതുപോലെ അനുകമ്പയുള്ള ഒരാളെ കണ്ടിട്ടില്ല സഫുവാ. അതാ ആ ബഹുമാനപ്പെട്ട മുത്ത റസൂലിന്റെ തലയിൽ കെട്ടാണ് എന്റെ കയ്യിൽ തന്നയിച്ചിരിക്കുന്നത് സഫുവാ. ഇത് പറഞ്ഞപ്പോ സഫുവാന് മനസ്സിലായി, അള്ളാഹുവിന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് സഫുവാൻ വരികയാണ്. എത്ര സഹാബത്തിന്റെ കഴുത്തു വെട്ടിയ സഫുവാനാ, രാക്ഷസനെ പോലെ ഇസ്ലാമിനെതിരെ ഗർജിച്ച സഫുവാനാ, അള്ളാഹുവിന്റെ റസൂലിനെതിരെ ആക്ഷേപം ശർദ്ദിച്ച സഫുവാനാ. ആ മുത്ത റസൂലിന്റെ അരികിലേക്ക് വന്ന് അള്ളാഹുവിന്റെ റസൂല് സ്നേഹം കൊടുക്കുകയാ, ഈത്തപ്പഴം കൊടുക്കുകയാ, പാല് കൊടുക്കുകയാ, സൽക്കാരം കൊടുക്കുകയാ. എന്നിട്ട് സഫുവാ പറയുന്നു, നബിയേ എനിക്ക് ചിന്തിക്കാൻ ഒരു 4 മാസം കൂടി സമയം തരണം റസൂലേ. നമ്മളാണെങ്കിൽ എന്താ ചെയ്യാ? എനിക്ക് ഇനി ചിന്തിക്കാൻ ഒരു 4 മാസം കൂടി സമയം തരണം റസൂലേ. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? എത്ര വിനയമുള്ള നേതാവാണെങ്കിലും, എത്ര താഴ്മയുള്ള രാജാവാണെങ്കിലും, ഒരു സെക്കൻഡ് ഇനി ഈ സഫുവാനെ ഇവിടെ ജീവനോടെ വെച്ചുകൊണ്ടിരിക്കല്ലേ അവന്റെ തല വെട്ടാൻ അല്ലാഹുവിന്റെ റസൂൽ ഉത്തരവിടും. ഏത് നേതാവ് ഉത്തരവിടും? ഏത് രാജാവ് ഉത്തരവിടും? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്താ? 4 മാസം, 4 മാസമോ 8 മാസമോ എത്ര വേണമോ എടുത്തോ സഫുവാൻ. 2 ആഴ്ചയാണ് സഫുവാൻ ആദ്യം ചോദിച്ചത്. അല്ലാഹുവിന്റെ റസൂല് 4 മാസം കൊടുത്തു. ഹദീസിൽ 4 മാസമല്ല, അതിൽ കൂടുതൽ എത്ര സമയം വേണോ നീ എടുത്തോ സഫുവാൻ. ആലോചിച്ചിട്ട് പതുക്കെ ഇസ്ലാമിന്റെ സൗന്ദര്യം മനസ്സിലാക്കിയാൽ മതി എന്ന് പറഞ്ഞ ആ ഒരു സ്നേഹം, ആ ഒരു പ്രേമം, ആ ഒരു ഇഷ്ടം,
അവസാന സഫ്വാൻ ഹുനൈൻ യുദ്ധത്തിന്റെ സമയത്താണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. അതുവരെ കടന്നു വന്നില്ല. ഹുനൈൻ യുദ്ധത്തിന്റെ സമയമായപ്പോഴാണ് വിശുദ്ധ ഇസ്ലാമിലേക്ക് സഫ്വാൻ പിന്നീട് കടന്നു വരുന്നത്. പക്ഷെ അവിടെ അറബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ച ആ സ്നേഹമുണ്ടല്ലോ. ഫഇന്ന മിൻ ജൂദിക ദുനിയാവാലറതഹ വമിൻ ഉലൂമികഇൽ മല്ലൗഹി വൽ കലമി മൗലായ സല്ലി വസോ ലിംദായിമൻ അബദ അലാ ഹബീബിക ഖൈരിൽ ഖൽഖി കുല്ലിഹിമി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. الله നമ്മുടെ സ്വലാത്തുകളെ സ്വീകരിക്കട്ടെ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ഞങ്ങളുടെ മുത്തു റസൂലിന് വേണ്ടി സ്നേഹം കൊടുക്കാൻ, ഇഷ്ടം കൊടുക്കാൻ, പ്രേമം കൊടുക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ തമ്പുരാനേ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരൊക്കെ ഈ ചരിത്രം കൺമുമ്പിലൂടെ കണ്ടവരാണ്. ആ സ്നേഹം മതിയാവോളം ആസ്വദിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് തിരിച്ചു കൊടുത്തത് മുഴുവനും സമർപ്പണമാണ്. സമർപ്പണം മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞപ്പോ, വഫാത്തിന് ശേഷം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ തന്റെ ശരീരത്തിലേക്ക് പെട്ടെന്ന് നജസുള്ള വെള്ളം തെറിച്ചു വീണു. ഉമർ റളിയല്ലാഹു അൻഹു ഒരു വല്ലാത്ത അരിശമായി. ഉമർ റളിയല്ലാഹു അൻഹു ആ വിഷയത്തിലൊക്കെ വളരെ കർക്കശക്കാരനാണ്. പള്ളിക്കകത്ത് സഫ് നിൽക്കുമ്പോ ഒറ്റ സഫ് കൃത്യമായി നിൽക്കണം. ആ സഫിൽ നിന്ന് ഏതെങ്കിലും ഒരു ചെറിയ വിടവ്, ഒരു ചെറിയ വളവ് വന്നാൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആലാന്റെ വാളു കൊണ്ടത് കുത്തി ശരിയാക്കും. ഉമർ റളിയല്ലാഹു അൻഹു വരുന്നു എന്നറിഞ്ഞാൽ പിന്നെ അവർക്കൊക്കെ പേടിയാണ്, ഭയമാണ്. കാരണം അത്രത്തോളം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വിഷയത്തിൽ വളരെയധികം നിർബന്ധതയുള്ള ആളായിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ വൃത്തിയുടെ, ശുദ്ധിയുടെ വിഷയത്തിലൊന്നും വിട്ടുവീഴ്ചയില്ല. അതുകൊണ്ടാണല്ലോ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെയും കൊണ്ട് ഭാര്യ വന്ന് പരാതി പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹുവിനോടൊരിക്കൽ, അല്ലയോ പ്രിയപ്പെട്ട ഖലീഫ, ഭാര്യമാരായ ഞങ്ങളും ദുഃഖം ശ്രദ്ധിക്കണമെന്ന് നിങ്ങൾ പറയാറുണ്ടല്ലോ. ഞങ്ങൾ കുളിക്കലുണ്ട്, സുഗന്ധം പുരട്ടലുണ്ട്, മൈലാഞ്ചി പുരട്ടലുണ്ട്. പക്ഷെ എന്റെ പ്രിയപ്പെട്ടവനായ ഭർത്താവ് ഇയാള് കുളിക്കൽ കുറവാണ്, വൃത്തി കുറവാണ്, മുടി ഒതുക്കി വെക്കലില്ല, വെട്ടില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വാള് വലിച്ചൂരിയെടുത്തിട്ട് ആ മനുഷ്യന്റെ അടുത്ത് പറഞ്ഞതെന്തെന്നറിയോ? എത്രയും പെട്ടെന്ന് വൃത്തിയായി വന്നില്ലെങ്കിൽ നിന്റെ തല വെട്ടിയെടുക്കുമെന്നൊരു വാക്കു പറഞ്ഞപ്പോ ആ മനുഷ്യൻ ഭയപ്പെട്ടുകൊണ്ട് പറന്നോടി വൃത്തിയായി മടങ്ങി വന്ന ചരിത്രം നമുക്കറിയാം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അത്രത്തോളം സ്ട്രിക്റ്റായ ആളാണ്. ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ തന്റെ മനോഹരമായ വസ്ത്രത്തിലേക്ക് നജസ് തെറിച്ചു വീണപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു നോക്കുന്നു, ഇതെങ്ങനെ സംഭവിച്ചു അല്ലാഹു? നോക്കുമ്പോൾ ഒരു വീട്ടിൽ നിന്നിങ്ങനെ നജസ് ഒഴുകി വരാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ വഴി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആരോ അത് നിർമ്മിച്ച് വെച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ തെറിച്ചു വീണതാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അരിശം വന്നിട്ട് അതങ്ങ് പൊട്ടിച്ചു കളയുകയാണ്. അത് മുഴുവനും അവിടെ പൊട്ടി ഒഴുകി പോയി. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോഴാണ് അതാരുടെ വീടായിരുന്നു അല്ലോ? അത് മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ വീടായിരുന്നു. അഹ്ലു ബൈത്തിൽപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ വീടായിരുന്നു. മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആലാ അൻഹുവിന്റെ വീട്ടിൽ നിന്ന് അതങ്ങനെ പൊട്ടിയെന്നറിഞ്ഞപ്പോ ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത സങ്കടമായി, നൊമ്പരമായി. അബ്ബാസ് റളിയല്ലാഹു തആലാ അൻഹുവിന് വല്ലാത്ത പ്രയാസമായി. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഉമറേ,
നീ ഇത് പൊട്ടിച്ചത് കൊണ്ട് എനിക്ക് സങ്കടമില്ല, നീ ഇത് പൊട്ടിച്ചത് കൊണ്ട് എനിക്കൊന്നും വരമില്ല. പക്ഷെ എന്റെ പ്രയാസം എന്തെന്നറിയോ, എന്റെ പ്രയാസം എന്തെന്നറിയോ, മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഉമറേ ഇതാരാണിവിടെ വെച്ചതെന്നറിയോ, ഇതാരാണിവിടെ വെച്ചതെന്നറിയോ, നീ പൊട്ടിച്ചു കളഞ്ഞ ഈ ഒരു ചെറിയ കഷണം എനിക്കിവിടെ വെച്ച് പിടിപ്പിച്ചു തന്നത് ആരാണെന്നറിയോ, അല്ലാഹുവിന്റെ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്, മുത്തു ഹബീബാണ് അതെനിക്ക് ഇവിടെ വെച്ച് പിടിപ്പിച്ചതെന്നു പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹുവിന്റെ ശരീരം തളർന്നു. ഉമർ റളിയല്ലാഹുവിന്റെ മനസ്സ് പിടച്ചു. അബ്ബാസ് റളിയല്ലാഹുവിന്റെ മുമ്പില് ഒരു കുഞ്ഞുകുട്ടിയെ പോലെ ധീരനായ വീരനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിനെ കരയാൻ തുടങ്ങി. അബ്ബാസ് റളിയല്ലാഹുവിനെ പറഞ്ഞു, കരയല്ല ഉമറേ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, ഈ ഉമറിന് എന്ത് യോഗ്യതയാണ്, ഈ ഉമറിന് എന്ത് യോഗ്യതയാണ് ഇത് പൊട്ടിച്ചു കളയാൻ, എന്റെ മുത്ത റസൂൽ വെച്ചതല്ലേ, എന്റെ പുന്നാര ഹബീബ് തന്നതല്ലേ, അതുകൊണ്ട് അതിന് പ്രായച്ചിത്തം ചെയ്യണം. അല്ലാഹുവിന്റെ റസൂലിനോട് എനിക്ക് മഹബ്ബത്താണ്, ആ മുത്തു നബി ചെയ്ത ഒരു കാര്യത്തെ ഞാൻ നശിപ്പിച്ചു എന്ന് പറഞ്ഞാ പിന്നെ ഉമറിന് സഹിക്കാൻ കഴിയൂല, പിന്നെ ഉമറിന് ചിന്തിക്കാൻ കഴിയൂല. അതുകൊണ്ട് അബ്ബാസ് ഞാനിവിടെ കുനിഞ്ഞു നിൽക്കുകയാണ്, നിങ്ങളാ ചെളി പുരണ്ട കാലുകൊണ്ട് എന്റെ മുതുകിലൊന്ന് ചവിട്ടണേ, എന്റെ മുതുകിൽ കയറി നിന്നുകൊണ്ട് ആ പാത്തി റെഡിയാക്കി വെക്കണേ, ഞാൻ പൊട്ടിച്ചു കളഞ്ഞത് അഹ്ലു ബൈത്തല്ലേ, നിങ്ങൾ എനിക്കിനി അതിൽ തൊടാൻ പറ്റൂല, ഞാനൊരു പാപിയായി പോയി. ഉമർ റളിയല്ലാഹു അൻഹു കരയുന്നു. അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, വേണമോ ഉമറേ, അത് വേണമോ ഉമറേ, അത് വേണമോ ഉമറേ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉറപ്പായും വേണം അബ്ബാസ്, നടു വളച്ചിട്ട് ഞാൻ കുനിഞ്ഞു നിന്ന് തരാം, നിങ്ങൾ എന്റെ മുതുകിൽ ചവിട്ടിയിട്ട് ഞാൻ പൊട്ടിച്ചു കളഞ്ഞ ഭാഗം നേരെയാക്കി വെക്കണം, എനിക്കല്ലെങ്കിൽ സമാധാനമില്ല. അല്ലാഹുവിന്റെ ഹബീബിന്റെ മനസ്സിലൊരു കറ പറ്റുമോ, ഒരു വിഷമമുണ്ടാകുമോ, മുത്തു ഹബീബിന് ഒരു ചെറിയ നൊമ്പരമുണ്ടാകുമോ, പേടിയാണ് പേടിയാണ്. അത് ഓർത്തിട്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞതും നിലവിളിച്ചതും, എന്റെ നൂറുന്നലാ നൂറ് കാണുന്ന മുഅ്മിനീങ്ങളെ, നമ്മുടെ ചിന്തകൾ കൊണ്ട് എന്തുമാത്രം ആ മനസ്സ് വേദനിച്ച് കാണും. അല്ലാ നമ്മുടെ ചിന്തകൾ കൊണ്ട് എന്തുമാത്രം ആ മനസ്സ് വേദനിച്ചിട്ടുണ്ട്. പരിശുദ്ധ പള്ളിയിൽ നിന്ന് അശ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാ, അശ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാ എന്ന ബാങ്കിൽ നിന്ന് മുത്ത റസൂലിന്റെ പേര് പറയുന്ന ഭാഗം വരുമ്പോ അതിനെ ആദരിക്കാതെ തിരിഞ്ഞു നടക്കുന്നവരെ അല്ലാഹുവിന്റെ ഹബീബിന് എത്ര വേദനയുണ്ടായി കാണും, മുത്തു ഹബീബിന് എത്ര പ്രയാസമുണ്ടായി കാണും. ഈ റബീലവലായിട്ട് പോലും, ഈ റബീലവലായിട്ട് പോലും സലാത്ത് മറന്നുപോയവര്, സലാമു മറന്നുപോയവര്, മൗലൂദ് ഓതുന്നവരെ പോലും കുറ്റപ്പെടുത്തുന്നവര്, സലാത്ത് ചൊല്ലുന്നവരെ പോലും പരിഹസിക്കുന്നവര്, എന്തു യോഗ്യതയാണ് പ്രിയപ്പെട്ടവരെ നമുക്കുള്ളത്. ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മളോട് തന്നിട്ട് പോയ സ്നേഹത്തിന്റെ, പ്രേമത്തിന്റെ, ഇഷ്ടത്തിന്റെ, ഇഷ്കിന്റെ ഒരു ഭാഗം സലാത്തിലൂടെയെങ്കിലും തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണമല്ലോ, നമുക്ക് കഴിയണമല്ലോ ജീവിതത്തെ ഒന്ന് വൃത്തിയാക്കാൻ. അല്ലാഹുവിന്റെ ഹബീബിന്റെ ഹൗദുൽ കൗസർ കിട്ടൂല എന്ന് ഉറപ്പ് പറഞ്ഞ ഒരു വിഭാഗമാണ് സ്വലാത്ത് ചെല്ലാത്തവരും സുന്നത്തിൽ നിന്ന് അകന്നു കഴിയുന്നവരും. മക്കൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോ മോനെ ഈ വലത്തേ കൈ കൊണ്ട് കുടിക്കല് മുത്തിന്റെ സുന്നത്താണ്, വെള്ളം ഇരുന്ന് കുടിക്കല് മുത്ത റസൂലിന്റെ സുന്നത്താണ്, കിടക്കുമ്പോ ദിക്ര് പറയുന്നു കുഞ്ഞു മക്കളെ കൊണ്ട് പോലും പറയിപ്പിക്കുന്നു മോനെ ഇത് മുത്ത റസൂല് സുന്നത്താക്കി പറഞ്ഞതാണ്, എപ്പോഴും എപ്പോഴും അല്ലാന്റെ റസൂല്, അല്ലാന്റെ റസൂല്, അല്ലാന്റെ റസൂല്. അങ്ങനെ ആ കുഞ്ഞു ഹൃദയങ്ങളിൽ മുത്ത റസൂല് നിറഞ്ഞു നിൽക്കട്ടെ, ഇതൊക്കെ എന്റെ റസൂലിനിക്ക് പഠിപ്പിച്ച് തന്നതാണെന്ന് മനസ്സിലിരിക്കട്ടെ. ലലം സുന്നത്തമൻ
അനിസ്തഖത് കദമാറമി മൗലായ സൊല്ലി വസ്വാലിമൻ അബദ على حبيبك خير الخلق كلهم അവരുടെ മനസ്സിൽ അതൊക്കെ നിറഞ്ഞു വരട്ടെ, അവരുടെ മനസ്സിലൊക്കെ തെളിഞ്ഞു വരട്ടെ. ഞാൻ ഓർത്തു പോവാണ് എന്റെ പൊന്നുമോൻ മുസ്താഖ് അഹമ്മദ്. അല്ലാഹുവേ, പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിലാണ് ആ പൊന്നുമോനെ അല്ലാഹു എനിക്ക് തന്നത്. ആ പൊന്നുമോന്റെ കൈ വിരൽ തുമ്പ് പിടിച്ചുകൊണ്ട് റൗളാ ശരീഫിന്റെ മുമ്പിലൂടെ ഞാൻ നടന്നു പോയിട്ടുണ്ട്. റൗളാ ശരീഫിന്റെ ഓരത്തൂടെ ഞാൻ നടന്നു പോയിട്ടുണ്ട്. റൗളാ ശരീഫിന്റെ മുകളിലെ പച്ചക്കുബ്ബ കാണാൻ പറ്റുന്ന മസ്ജിദിന്റെ ഒരു പ്രത്യേക സ്ഥലമുണ്ടല്ലോ, അവിടെ നിസ്കാരത്തിന് വേണ്ടി മക്കളെയും കൊണ്ട് വേഗം പോയിരുന്നിട്ടുണ്ട്. അവിടെ ഇരുന്നിട്ട് അല്ലാന്റെ ഖുർആൻ എന്റെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആരംഭ റസൂലിന്റെ റൗളാ ശരീഫിന്റെ മുമ്പിലൂടെ ആ വിരൽ തുമ്പ് പിടിച്ചുകൊണ്ട് സലാത്ത് ചൊല്ലി നടന്നു പോയിട്ടുണ്ട്, ബുറുദ ചൊല്ലി ദ്വാരമിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, ദുനിയാവിന്റെ കളിതമാശകൾക്കിടയിൽ മറന്നു പോവല്ലേ, മറന്നു പോവല്ലേ. നിന്റെ പിഞ്ചോവന മക്കളുടെ നാവില് ബുറുദ വരട്ടെ, നിന്റെ പിഞ്ചോവന മക്കളുടെ നാവില് മൗലിദ് ഉണരട്ടെ, നിന്റെ പ്രിയപ്പെട്ട കുടുംബത്തിന് സലാത്തിന്റെ പ്രകാശം വരട്ടെ. ആരോ കളിയാക്കട്ടെ, ആരോ പരിഹസിക്കട്ടെ, ആരോ കുറ്റപ്പെടുത്തട്ടെ, അവിടെയൊന്നും നീ മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. നിന്നെ സ്നേഹിച്ച മുത്തുനിബക്ക് നീ കൊടുക്കുന്നതാണെന്ന് മാത്രം കരുതുക. അല്ലോ, എത്ര കണ്ടാലും മതി വരാത്ത മദീനയിൽ എത്രയും പെട്ടെന്ന് നിയമ തടസ്സങ്ങളൊക്കെ മാറി വേഗമൊന്ന് പോകാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണേ അല്ലോ. പ്രവാചകരുടെ സുന്നത്തുകള് ഒന്നിനു പുറകെ മറ്റൊന്നായി നിന്റെ പ്രിയപ്പെട്ട മക്കളെ കൊണ്ട് കുടുംബത്തെ കൊണ്ട് ചെല്ലിപ്പിക്കണം, ചെയ്യിപ്പിക്കണം. എന്നിട്ട് പുന്നാര ഹബീബിന്റെ നൂറാനിയത്ത് ആ വീട്ടിന്റെ അകത്ത് നിറഞ്ഞു നിൽക്കണം. പ്രിയപ്പെട്ടവരെ, മഹാനായ ഖസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലോകത്തെ രണ്ട് സ്വർഗമുണ്ട്, ലോകത്തെ രണ്ട് സ്വർഗത്തിന്റെ പൂങ്കാവനമുണ്ട്, ലോകത്തെ രണ്ട് സ്വർഗമുണ്ട്, അതിലൊന്ന് ഇൽമിന്റെ മജ്ലിസാണെന്ന് നിങ്ങൾക്കറിയാം. അല്ലാഹു ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചു കൂടിയിരുന്ന ഇൽമിന്റെ മജ്ലിസ് ഇന്ന് ഓൺലൈനിലൂടെ ഇന്നലെയൊക്കെ എത്ര ആയിരങ്ങളാണ് അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തപ്പോ കാണാൻ, നൂറും നല നൂറ് കാണാൻ. തേൻ കുടിക്കാൻ വരുന്ന വണ്ടുകളെ പോലെ ഓടിയോടി വരുന്നവരാണ്. കമന്റുകൾ വായിക്കുമ്പോ അല്ലാ മനസ്സ് നിറയുകയാണ്. ഉസ്താദേ, നബിദിനാഘോഷം ഇങ്ങനെ പുറത്തു നടക്കുന്നില്ലെങ്കിലും സാധാരണ ഉസ്താദ് വടക്ക മലബാർ വന്ന് ഹുബ്ബ് റസൂൽ പ്രഭാഷണം നടത്തുന്ന പതിനായിരങ്ങൾ ഒരുമിച്ച് ഓടുന്ന സദസ്സില്ലെങ്കിലും എം എഫ് ഐ പിയിലൂടെ യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങൾക്ക് ഹുബ്ബ് റസൂലിന്റെ വിരുന്ന് തന്നല്ലോ അൽഹംദുലില്ലാ. എത്ര കമന്റുകളാണ്! അതിലൊരാള് പറഞ്ഞു, ഉസ്താദ് പറഞ്ഞല്ലോ അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹത്തെ കുറിച്ച് പറഞ്ഞല്ലോ, പാവങ്ങളെ സ്നേഹിക്കണമെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഉസ്താദേ, അവിടുന്ന് നേതൃത്വം കൊടുക്കുന്ന സ്നേഹസാഗരത്തെ കുറിച്ചൊന്ന് പറയുവോ? അവിടുന്ന് നേതൃത്വം കൊടുക്കുന്ന സ്നേഹസാഗരത്തിന്റെ രോഗികൾക്ക് ഈ നബിദിനത്തിന് ഞങ്ങൾക്ക് എന്തെങ്കിലും തരണമെന്ന് തോന്നിയാൽ അയക്കാൻ അതിന്റെ അക്കൗണ്ട് നമ്പർ ഒന്ന് കൊടുക്കുമോ എന്ന് ചോദിച്ചു. ഒരുപാട് ആളുകൾ ചോദിച്ചു ഇന്നലത്തെ കമന്റിലൊക്കെ. പക്ഷെ ഞാന് സാധാരണ നമ്മൾ ആ വിഷയങ്ങളൊക്കെ പറയുമ്പോ ഇപ്പോ ആ സ്നേഹസാഗരത്തിന്റെ ബിൽഡിങ്ങിന്റെ മുമ്പ് പോയി ഇതാണ് ആ രോഗികൾക്കുള്ള വീട് എന്ന് ഫേസ്ബുക്ക് പേജിൽ ലൈവ് ഇട്ടപ്പോ തന്നെ ഒരാൾ, ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ അത് കണ്ടു. പക്ഷെ അതിൽ ഒരാൾ പറഞ്ഞു പൈസ ഉണ്ടാക്കാനുള്ള പുതിയ പരിപാടി എന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ ഇത് ഇതിങ്ങനെ ലൈവിൽ ഇങ്ങനെ കാണിക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. ഞാൻ കാണിച്ചിരുന്നില്ലല്ലോ ഇത്രയും കാലം, അന്നൊരു യാത്രയിലായിരുന്നു ലൈവ് ചെയ്തത്. അപ്പൊ യാത്രക്കിടയിൽ
കണ്ണിൽ പെട്ടെന്ന് അവിടെ വന്നപ്പോ എന്നാൽ ഇത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അറിയാതെ അങ്ങ് കാണിച്ചു പോയതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കമന്റ് കണ്ടപ്പോ വേണ്ട തീരുമാനിച്ചു. ഇന്നലെ ഒരുപാട് ആളുകള് സ്നേഹസാഗരത്തിന്റെ അക്കൗണ്ട് നമ്പറും നയിക്കും. ഞങ്ങൾക്ക് ഒരു 1000, ഉപ്പാട് ആണ്ട് വരുമ്പോ ഒരു 2000, മോന്റെ ബർത്ത്ഡേ വരുമ്പോ ഒരു 5000, അങ്ങനെയൊക്കെ അയക്കാൻ വേണ്ടി. ആ രോഗികൾ ആരും ഇല്ലാത്തവരല്ലേ? അപ്പൊ അവരൊരു നേരത്തെ ഭക്ഷണം കഴിക്കട്ടെ, അവരൊന്ന് സന്തോഷിക്കട്ടെ, അത് നമുക്കൂടി ആനന്ദമല്ലേ എന്ന് പറഞ്ഞതുകൊണ്ട് MFIP പ്രവർത്തകർ പറഞ്ഞു. ഒരുപാട് ആളുകൾ വിളിക്കുന്നു, ഉസ്താദെ അതിന്റെ അക്കൗണ്ട് നമ്പർ ഒന്ന് കൊടുക്കാം. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ആ അക്കൗണ്ട് ഒന്ന് റോൾ ചെയ്ത് കാണിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലും ഞാൻ കാണിക്കില്ല. വേറൊന്നും കൊണ്ടല്ല, പൈസക്ക് ആവശ്യമില്ലാത്തത് കൊണ്ടോ അഹങ്കാരം കൊണ്ടൊന്നുമല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ തെറ്റിദ്ധാരണകളൊക്കെ മാറി, നിങ്ങളുടെ മനസ്സിന്റെ ആ പ്രശ്നങ്ങളൊക്കെ മാറി, നിങ്ങൾ എന്ന് മനസ്സിലാക്കുന്നുവോ അന്ന് അതിനെക്കുറിച്ച് തിരിച്ചറിഞ്ഞിട്ട് അതിനെ നിങ്ങൾ സഹായിച്ച മതി എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിക്കാരനാണ് ഇൻഷാല്ലാ. ഒരുപാട് ആളുകൾ, അള്ളാഹു അവർക്കൊക്കെ ഖൈർ പ്രദാനം ചെയ്യട്ടെ. വയനാട്ടിലെ അബ്ദുള്ള സി സാഹിബ് കോറോ, അല്ലാഹു അദ്ദേഹത്തിന് നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. വയനാട്ടിൽ വിട പറഞ്ഞു പോയ അബ്ദുള്ള സാഹിബ്, അല്ലാഹു നീ ഖബർ വിശാലമാക്കണേ അല്ലാ. അവരൊക്കെ ഏറ്റവും വലിയ ആ കാരുണ്യത്തിന്റെ ഇന്നലെ പറഞ്ഞ അബൂദർ റളിയല്ലാഹുവിനോട് അല്ലാഹു പറഞ്ഞ പാവങ്ങളെ സ്നേഹിക്കൂ എന്ന് പറഞ്ഞ, പാവങ്ങളെ ഇഷ്ടപ്പെടൂ എന്ന് പറഞ്ഞ ആ രീതിയിലേക്ക് കടന്നു വന്നവരാണ്. അല്ലാഹുവേ നീ ബറക്കത്ത് പ്രദാനം ചെയ്യണേ അല്ലാ, അല്ലാഹുവേ നീ ഐശ്വര്യം കൊടുക്കണേ അല്ലാ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് രണ്ട് സ്വർഗം, ഒന്ന് പാവങ്ങൾ പിന്നെ ഇൽമിന്റെ മജ്ലിസാകുന്ന സ്വർഗം, ഇൽമിന്റെ മജ്ലിസാകുന്ന സ്വർഗം. രണ്ടാമത് ഏറ്റവും മനോഹരമായ സ്വർഗം, മാ ബൈന ഖബ്രി വ മിംബരി റൗളത്തും മിൻ റിയാലിൽ ജന്നാ, മിംബറിന്റെയും ഖബറിന്റെയും ഇടയിലുള്ള സ്വർഗം, അത് റിയാലയാണ്, സ്വർഗത്തിന്റെ പൂങ്കാവനമാണെന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട് അവിടെ റിയാലയായി എന്ന് ഗസ്സാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. എന്താ നിങ്ങൾക്കറിയോ? റൗളാ ഷരീഫിന്റെ ഇടയിൽ സ്വർഗത്തിന്റെ സ്ഥാനം, എന്തുകൊണ്ട് അത്രയും സ്ഥാനം സ്വർഗത്തിന്റെ സ്ഥാനമായി എന്ന് ഗസ്സാലി ഇമാം ചർച്ച ചെയ്യുന്നുണ്ട്. വളരെ മനോഹരമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ചിന്തയിൽ ചർച്ച ചെയ്തതാണ്. പക്ഷെ ആലോചിക്കുമ്പോ അതല്ലേ ശരി, എന്താണ് കാരണമെന്ന് ഉസാരി ഇമാം റളിയല്ലാഹു അൻഹു ഇങ്ങനെ എഴുതി വെക്കുകയാണ്. റൗളാ ശരീഫിന്റെയും മാ ബൈന ബൈതീവ മിംബരി റൗലത്തും മിൻദിയാലിൽ ജന്നാ, മുത്തറസൂലിന്റെ വീടിന്റെയും മിംബറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തിന്റെ പൂങ്കാവനത്തിൽപ്പെട്ട ഒരു പൂങ്കാവനമാണ്. എന്ത് അതിന്റെ കാരണമെന്ന് ഉസാരി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു. അല്ലാഹുവിന്റെ റസൂൽ ഏറ്റവും കൂടുതൽ നടന്ന സ്ഥലമാണ്, അല്ലാഹുവിന്റെ റസൂൽ ഏറ്റവും കൂടുതൽ ഇരുന്ന സ്ഥലമാണ്, ആരംഭ റസൂൽ ഏറ്റവും കൂടുതൽ പാദം പതിപ്പിച്ച സ്ഥലമാണ്, അതുകൊണ്ടാണ് അവിടെ റിയാദുൽ ജന്നായതെന്ന് ഗസ്സാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുമ്പോ, അല്ലാഹുവേ അങ്ങനാണെങ്കില് മദീന മുഴുവനും സ്വർഗമല്ലേ, അങ്ങനാണെങ്കില് മദീന മുഴുവനും സ്വർഗപ്പൂന്തോപ്പല്ലേ. അതുകൊണ്ടാണ് മഹാനായ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു ചെരിപ്പിട്ടുകൊണ്ട് മദീനത്ത് നടക്കാത്തത്. ഈ മണ്ണിൽ എനിക്ക് ചെരിപ്പിട്ടുകൊണ്ട് ചവിട്ടാൻ പേടിയാണ് എന്ന് പറഞ്ഞ് ചെരിപ്പടിച്ചു വെച്ചിട്ട് മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ചെരിപ്പഴിച്ചു വെച്ചിട്ട് നടന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് മാലിക് ഇമാം സുഗന്ധം പുരട്ടാതെ മദീനത്തേക്ക് കടക്കൂല. ഏറ്റവും വിലപിടിപ്പുള്ള ശരീരത്തിന് സുഗന്ധം പുരട്ടിയിട്ട്, ഏറ്റവും വിലപിടിപ്പുള്ള സുഗന്ധം പുരട്ടിയിട്ട് മഹാനായ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു മദീനത്തൂടെ നടന്നു പോയിരുന്നു. എത്രയെത്ര മഹാരഥന്മാരെങ്ങനെ മദീനയെ വല്ലാതെ പ്രണയിച്ചിരുന്നു. മദീന സ്വർഗമാണ്, മദീനയുടെ മണ്ണ് സ്വർഗത്തിന്റെ മണ്ണാണ്, അതിന്റെ പരിമളവും സ്വർഗീയ പരിമളമാണ്. അല്ലാഹുവിന്റെ റസൂല് എത്രയാണ് ഇവിടെ നടന്നുപോയത്, എവിടെയൊക്കെയാണ് മുത്ത റസൂല് ഇരുന്നത്, എവിടെയൊക്കെയാണ് അല്ലാഹുവിന്റെ റസൂല് കിടന്നത്. യാ റസൂൽ അല്ലാഹ്, ഇപ്പൊ അങ്ങയുടെ മദീനയോട് ഒരു വല്ലാത്ത പ്രേമം തോന്നുകയാണ്. ഈ ശനിയാഴ്ച രാത്രി, ഈ ഹുബ്ബ് റസൂലിന്റെ രാത്രി, ഈ നൂറിന്റെ രാത്രി മനസ്സുവല്ലാതെ ഇപ്പൊ ഒന്ന് മദീനത്തെത്തിയിരുന്നെങ്കിലല്ലാ, ഇപ്പൊ ഒന്ന് മദീനത്തെത്തിയിരുന്നെങ്കിലല്ലാ, ഒന്ന് വാരി പുണരാൻ കഴിഞ്ഞിരുന്നെങ്കിലല്ലാ. വസാരി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു, അങ്ങനെ ചർച്ച ചെയ്യുമ്പോ റൗളാ ഷരീഫിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം മാത്രമല്ല,
മാത്രമല്ല, മദീന മാത്രമല്ല, അല്ലാഹുവിന്റെ ഹബീബ് സ്നേഹത്തോടെ നിറഞ്ഞു തുളുമ്പുന്ന ഹൃദയവും സ്വർഗമാണ്. അല്ലാഹുവിന്റെ റസൂല് നിറഞ്ഞു കവിയുന്ന ഹൃദയവും സ്വർഗമാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മധു എപ്പോഴും പറന്നുകൊണ്ടിരിക്കുന്ന നാവും സ്വർഗമാണ്. ആരംഭ റസൂലിന്റെ പ്രകാശം നിറഞ്ഞു നിൽക്കുന്ന വീട് സ്വർഗമാണ്. മുത്തുനബിതങ്ങളുടെ പേര് പറഞ്ഞ് ആഘോഷിക്കുന്ന ആഹ്ലാദിക്കുന്ന കുഞ്ഞുമക്കള് സ്വർഗത്തിന്റെ മക്കളാണ്. എന്റെ മുഅ്മിനീങ്ങളെ, അങ്ങനെ ഒരു സ്വർഗം നമുക്ക് പണിയണ്ടേ? നമ്മുടെ ഹൃദയം സ്വർഗത്തിന് കൊടുക്കാം, നമ്മുടെ നാവ് സ്വർഗത്തിന് കൊടുക്കാം, നമ്മുടെ കണ്ണുകള് സ്വർഗം കാണാ, കാത്തിരിക്കുന്ന കണ്ണുകളാക്കാ, നമ്മുടെ വീട് സ്വർഗത്തിന്റെ മനോഹാരിത നിറഞ്ഞിരിക്കുന്ന വീടാക്കാ. എന്റെ മുഅ്മിനീങ്ങളെ, നമ്മൾ വിചാരിച്ചാ നടക്കുമല്ലോ. അല്ലാഹുവിന്റെ റസൂല് ഏറ്റവും അധികം ഇരിക്കുന്നത് എന്റെ ഹൃദയത്തിലാണെന്ന് പറയാൻ ഈ നൂറിനലാനൂറ് കണ്ടുകൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് പറ്റൂ. തലമറച്ചിരിക്കുന്ന പെങ്ങളെ, ഈ റബീഉല സലാത്ത് ജില്ല എന്ന് പറയുന്ന പെങ്ങളെ, അല്ലാഹുവിന്റെ ഹബീബ് ഉസ്താറേ, നിങ്ങളുടെ പ്രോഗ്രാം കാണുന്ന പതിനായിരക്കണക്കിന് ആളുകളില് അല്ലാഹുവിന്റെ ഹബീബ് ഏറ്റവും അധികം കൂടുതൽ ഇരിക്കുന്നത് എന്റെ ഹൃദയത്തിലാ പറയാൻ പറ്റുമോ? കണ്ടു തീർക്കാനും ബാക്കിയിരിക്കുന്ന സീരിയലുകൾ മാടി വിളിക്കുമ്പോ നിനക്ക് പറയാൻ കഴിയുമോ? കാമുകന്മാര് മൊബൈലിലൂടെ മെസ്സേജിന് വേണ്ടി കാത്തിരിക്കുമ്പോ നിനക്ക് പറയാൻ കഴിയുമോ? പെങ്ങളെ, സുബഹി നമസ്കാരം നഷ്ടപ്പെടുത്തിയിട്ട് സൂര്യോദയം കിടന്നിട്ടും എഴുന്നേൽക്കാൻ കഴിയാതെ പുതച്ചു മൂടിക്കിടന്നുറങ്ങുന്ന യുവത്വമേ നിനക്ക് പറയാൻ കഴിയുമോ? എന്റെ പെങ്ങളെ, നിനക്ക് പറയാൻ കഴിയുമോ? എന്റെ ചെറുപ്പക്കാരാ, നിനക്ക് പറയാൻ കഴിയുമോ? എന്റെ ഹൃദയത്തിൽ എന്റെ ഹൃദയത്തിലാണ് സ്വർഗക്കൂടൊരുക്കിയിട്ട് മുത്തറസൂലിരിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ? എന്റെ നാവിലാണ് സ്വർഗം കളിയാടുന്നതെന്ന് പറയാൻ പറ്റുമോ? ഫസാദ് പറയുന്ന, ഈബത്ത് പറയുന്ന, അനാവശ്യങ്ങൾ പറയുന്ന, അനാശാസ്യങ്ങൾ പറയുന്ന, അനിസ്ലാമികമായ ആധരങ്ങളിലൂടെ അനിസ്ലാമികമായ വാക്കുകൾ നിർഗളിച്ചു കൊണ്ടിരിക്കുന്ന നിനക്ക് പറയാൻ പറ്റുമോ? എന്റെ നാവിലൂടെയാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ നാമം സ്വർഗത്തിന്റെ നക്ഷത്രമണികളെ പോലെ തപ്പിക്കളിക്കുന്നതെന്ന് പറയാൻ കഴിയോ? കഴിയണം മോമിനെ, കഴിയണം മോമിനെ, കഴിയണം മോമിനെ. അവിടെയാണ് റിയാദുൽ ജന്ന, അവിടെയാണ് സ്വർഗത്തിന്റെ പൂങ്കാവനം പൂത്തുലയുന്നത്. അല്ലാഹുവേ, ഞങ്ങൾക്ക് അതിനുള്ള ഭാഗ്യം തരണേ അല്ലാ, ഞങ്ങൾക്ക് അതിനുള്ള തൗഫീഖ് തരണേ അല്ലാ. എന്തൊരു സുഗന്ധമാണ്, എന്തൊരു സൗന്ദര്യമാണ് പുന്നാര ഹബീബ്. ആ ചിന്ത തന്നെ മനസ്സിന് സൗന്ദര്യമല്ലേ? ആ ചിന്ത തന്നെ മനസ്സിന് സൗന്ദര്യമല്ലേ? കറുപ്പ് കരിവാളിച്ചു പോയ ബിലാലിന്റെ മനസ്സിലേക്ക് അല്ലാന്റെ റസൂലെ കടന്നപ്പോ വെളുത്ത സൽമാൻ ഓടി വന്ന് വാരി പുണരാൻ മാത്രം സൗന്ദര്യമുള്ളവനായി മാറിയ ബിലാൽ. പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രീതിയിലൂടെ നമ്മുടെ ഹൃദയത്തിൽ ഇടം പിടിക്കണം. ആയിഷ ബീബി റളിയല്ലാഹുവിന്റെ പറയാണ് ഒരു മനോഹരമായ സംഭവം സൗന്ദര്യത്തെ കുറിച്ചാണ്. പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗന്ദര്യത്തെ കുറിച്ചാണ് ആയിഷ റളിയല്ലാഹുവിന്റെ പറയാണ്. ഒരിക്കലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിയർത്തു എന്റെ അടുത്ത് വന്നിരിക്കുമ്പോ, എന്റെ അടുത്തിരിക്കുമ്പോ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിയർത്തിട്ട് വിയർപ്പ് മണികള് നക്ഷത്ര കുഞ്ഞുങ്ങൾ പോലെ മുത്തറസൂലിന്റെ നെറ്റിയിൽ ഇങ്ങനെ തിളങ്ങിയിരിക്കുകയാണ്. ആയിഷ ഹബീബ് റളിയല്ലാഹു അൻഹ പറയാണ്, വിയർപ്പ് മണികള് നക്ഷത്ര കുഞ്ഞുങ്ങളെ പോലെ അള്ളാന്റെ ഹബീബിന്റെ നെറ്റിത്തടത്തിൽ ഇങ്ങനെ തിളങ്ങി നിന്നിരുന്നു. എന്ത് രസമായിരുന്നു കാണാൻ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഈ കണ്ണുകൾ കൊന്ന് കാണാനുള്ള തൗഫീഖ് ദാ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ഒന്ന് കാണാനുള്ള തൗഫീഖ് ദാ അല്ലാ. ആ ചുമപ്പ് കലർന്ന വെളുപ്പ് നിറം ഞങ്ങളൊന്ന് കണ്ടോട്ടെ റബ്ബേ. ആ ചുമപ്പ് കലർന്ന വെളുപ്പ് നിറം ഞങ്ങളൊന്ന് അറിഞ്ഞോട്ടെ റബ്ബേ.
കാത്തിരിക്കൂ മുഅ്മിനീങ്ങളെ, ഹറാമ കാണാതെ കണ്ണിനെ ഭദ്രമായി വെച്ചോ. സ്വലാത്ത് ചൊല്ലി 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 തളർന്നുറങ്ങിക്കോ. വരും വരും, നിരാശപ്പെടണ്ട, വരും. നിങ്ങളുടെ മനസ്സല്ലാന്റെ ഹബീബ് അറിയുന്നുണ്ട്, നിങ്ങളുടെ മനസ്സല്ലാന്റെ റസൂല് കാണുന്നുണ്ട്. ലഖദ് ജാഅകും റസൂലും മുഅ്മിന ഔഫുസിക്കും അസീസുൻ അലൈഹിമാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിങ്ങളുടെ മനസ്സിൽ സങ്കടമുണ്ടായാൽ അറിയുന്നവനാണ് മുത്ത റസൂൽ. നിങ്ങൾ വേദനിച്ചാൽ കൂടെ വേദനിക്കുന്നവനാണ് മുത്ത റസൂൽ. ആ പുന്നാര ഹബീബ് അറിയാതിരിക്കൂല പെങ്ങളെ, ആ പുന്നാര ഹബീബ് അറിയാതിരിക്കൂല പെങ്ങളെ. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നെറ്റിത്തടത്തിൽ ചൂടുകൊണ്ട് വിയർപ്പ് മണികൾ ഇങ്ങനെ തിളങ്ങിരുന്നപ്പോ, ആഹാ എന്ത് രസമാണ് കാണാ, എന്റെ മുത്ത റസൂലിന്റെ ആ സമയത്തെ നെറ്റിത്തടം കാണാൻ എന്ത് ഭംഗിയാണ്. ആയിഷ ഹബീബ് റളിയല്ലാഹു അൻഹ അവിടെ ഇരുന്നു കൊണ്ട് അറിയാതെ ഒരു മദ്ഹങ്ങ് പാടിപ്പോയി. മദ്ഹങ്ങനെയാണ്, മദ്ഹങ്ങനെയാണ്. ഒരുപാട് ആളുകൾ ചോദിച്ചു, ഉസ്താദേ വഫാത്ത് എങ്ങനെയാ നിങ്ങൾ എഴുതി തീർന്നത്, വഫാത്ത് എങ്ങനെയാ നിങ്ങൾ എഴുതിയെടുത്തത്. ഒരു ദിവസം കൊണ്ട് 100,000+ ആളുകൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സ്വലാത്ത് ചെല്ലാൻ അല്ലാഹു തൗഫീഖ് തന്ന വഫാത്ത് എന്ന ഗാനം അഫ്സലം ഗായകന്റെ മധുരമുള്ള നാവിൻതുമ്പിലൂടെ ഈ കൈരളിയുടെ മനസ്സിനെ കീഴടക്കിയപ്പോ എങ്ങനാണ് എഴുതിയതെന്ന് പറയാൻ പോലും എനിക്ക് കഴിയുന്നില്ല കണ്ണീരാ. അതിന്റെ ആദ്യ വരി തുടങ്ങിയപ്പോ പൊട്ടിക്കരഞ്ഞു പോയവനാണ്. ആർക്കാണ് പറഞ്ഞു തീർക്കാൻ പറ്റിയ, ആർക്കാണ് എഴുതി തീർക്കാൻ പറ്റിയ, കഴിയില്ല പ്രിയപ്പെട്ടവര്, കഴിയില്ല സഹോദരങ്ങളെ. കൈവറച്ചു പോവും, മനസ്സു പതറിപ്പോവും, കണ്ണീര് കടലാസിൽ വീണ് മഷി പടർന്നു പോകും. അല്ലാ അല്ലാ, ലക്ഷക്കണക്കിന് ആളുകൾ കേട്ടില്ലെങ്കിലും 10,000,000+ ആളുകൾ കണ്ടില്ലെങ്കിലും ആ എഴുത്തുമാ ഹുബ്ബുമാ സ്നേഹവും നിന്റെ പുന്നാര റസൂൽ ഒന്ന് കണ്ടാ മതി റബ്ബേ, അവിടെ ഇതൊക്കെ ഒന്ന് അറിഞ്ഞാ മതി, അവിടെ ഒന്ന് കബൂലാക്കിയാ മതി, അവിടെ ഒന്ന് സന്തോഷിച്ചാ മതി. ഇഷ്ടമുള്ളവർക്ക് പ്രേമമുള്ളവർക്ക് എപ്പോഴും ആ മനോഹരമായ മധുഹിന്റെ വഴികൾ വരികൾ ഇങ്ങനെ കവിത പോലെ ഒഴുകി വരും കേട്ടോ. ആയിഷ ഹബീബ റളിയല്ലാഹു തആല എന്നെ പറയാണ്, അല്ലാഹുവിന്റെ റസൂലിന്റെ നെറ്റിത്തടത്തിൽ ഇങ്ങനെ വിയർപ്പ് മണികൾ തിളങ്ങി നിന്നപ്പോ അറിയാതെ ആയിഷ റളിയല്ലാഹു എന്നെ പാടുകയാണ് ഒരു മധുഹ ഗാനം. ലവാമീ സുലൈഹാ رأينا جبينه لآثرنا بالقطع قلوبا على الأيدي. എന്താ പാടിയതെന്ന് എന്റെ പൊന്നാര ഉമ്മ നിനക്കറിയോ, എന്റെ പെങ്ങളെ നിനക്കറിയോ. ലവാമീ സുലൈഹാലോ റഅയ്നാ ജബീനഹു ലാ തറുന ബിൽ ഖത്ഇൽ ഖുലുബാ അലൽ ഐദി. അല്ലാ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൗന്ദര്യം കണ്ട സുലൈഹയുടെ കൂട്ടുകാരികള് തോഴികള്, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൗന്ദര്യം കണ്ടിട്ട് സുലൈഖയുടെ തോഴിമാര് തന്റെ കയ്യിൽ ആപ്പിൾ കൊടുത്തിട്ട് സുലൈഖ ബീവി ഇത് നിങ്ങൾ ചെത്തി കഴിച്ചുകൊള്ളുക എന്ന് പറഞ്ഞപ്പോ ആപ്പിള് കയ്യിൽ വെച്ച് മൂർച്ചയുള്ള കത്തിയും കൊടുത്തിട്ട് അവർ ആപ്പിള് കഴിക്കാൻ വേണ്ടി കത്തി ആപ്പിളിലേക്ക് വെക്കുമ്പോ അവരുടെ മുമ്പിലൂടെ കടന്നു വന്ന് നബിയുള്ളാഹി യൂസുഫ് അലൈഹി സ്വലാം സൗന്ദര്യത്തിന്റെ മല്ലാത്ത പ്രകാശം സൗകുമാരിതയുടെ വല്ലാത്ത പ്രഭാവം അതുവഴി കടന്നു വന്നപ്പോ പ്രിയപ്പെട്ട സുലൈഖ ബീവിയുടെ തോഴികൾ ആപ്പിൾ ഇങ്ങനെ മുറിക്കുകയാണ്. അത് മുറിച്ചു മുറിച്ചവരുടെ വിരൽ മുറിഞ്ഞു പോയിട്ട് അവരറിഞ്ഞില്ല, വിരൽ മുറിഞ്ഞു പോയിട്ടറിഞ്ഞില്ല, വിരൽ മുറിഞ്ഞു പോയിട്ടറിഞ്ഞില്ല. എന്തേ കാരണമെന്നറിയോ? ആപ്പിൾ മുറിച്ചപ്പോ വിരൽ മുറിച്ചു പോയ വേദന അവര് മറന്നത്. ഇതൊരു സൗന്ദര്യത്തിന്റെ പ്രകാശമാണല്ലോ, ഇത് മലക്കാണ്.
ഇത് മലക്ക് തന്നെയാണ്, മലക്ക് തന്നെയാണ്. എന്തൊരു സൗന്ദര്യമാണ്! ആ നെറ്റി കണ്ടോ, ആ കണ്ണു കണ്ടോ, ആ ചുണ്ട് കണ്ടോ, എന്തൊരു രസമാണ്! സുലൈഹ ബീവിയുടെ തോടികൾ വീര് മുറിച്ച് കളഞ്ഞു. ആയിഷ റളിയല്ലാഹു അൻഹ പാടുകയാണ്, ആയിഷ റളിയല്ലാഹു അൻഹ പാടുകയാണ്, അല്ലാഹുവിന്റെ റസൂലിന്റെ നെറ്റിപ്പടം നോക്കി പാടുകയാണ്. അല്ലാഹുവിന്റെ ഹബീബിൻ ആ വിയർപ്പ് മണി ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന നെറ്റിത്തടം നോക്കി പാടുകയാണ്. യൂസുഫ് എന്ന സൗന്ദര്യ പ്രവാചകനെ കണ്ട സുലൈഹ ബീവിയുടെ തോണികളങ്ങാനും, എന്റെ ഹബീബിനെ കണ്ടിരുന്നെങ്കിലല്ലോ, സുലൈഹ ബീവിയുടെ തോഴികളങ്ങാനും, എന്റെ ഹബീബിനെ കണ്ടിരുന്നെങ്കിലല്ലോ, എന്റെ റസൂലിനെ കണ്ടിരുന്നെങ്കിലല്ലോ, ലാസറുന ബിൽ ഖത്വയിൽ ഖുലൂബാ അലൽ യദീ, അവര് കയ്യിലിരിക്കുന്ന കത്തി കൊണ്ട് ഹൃദയം കുത്തിയിളക്കുമായിരുന്നു റബ്ബേ. അവരുടെ കയ്യിലിരിക്കുന്ന മൂർച്ചയേറിയ കഠാര കൊണ്ട് ഹൃദയം കുത്തിയിളക്കുമായിരുന്നു റബ്ബേ. എന്നിട്ടവര് അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ മരിച്ചു വീടുമായിരുന്നു നബിയേ. ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, അത്രയാണ് എന്റെ മുത്തിന്റെ സൗന്ദര്യം, അത്രയാണ് എന്റെ ഹബീബിന്റെ സൗകുമാര്യത. കൊതിയാകുന്നില്ലേ പെങ്ങളെ, ആഗ്രഹം വരുന്നില്ലേ ചെറുപ്പക്കാരാ? എത്ര സിനിമാനടന്മാർക്ക് വേണ്ടി ജീവൻ കളഞ്ഞ ചെറുപ്പക്കാരുണ്ട്, എത്ര സിനിമാ ഫാൻസുകാരുണ്ട്, എത്ര നടന്മാരെ മനസ്സിന്റകത്ത് കൊണ്ടുവെക്കുന്നവരുണ്ട്, മൊബൈലിൽ അവരുടെ ഫോട്ടോ വാൾപേപ്പർ ആയി ഇട്ടുകൊണ്ട് നടക്കുന്നവരുണ്ട്. താൻ കിടക്കുന്ന ബെഡ്റൂമിന്റെ നാലു ഭാഗത്ത് സുന്ദരിക്കോതകളുടെ ഫോട്ടോ പതിപ്പിച്ച് വെച്ചിരിക്കുന്ന ചെറുപ്പക്കാരില്ലേ? പൊന്നുമോനെ, ഇതൊരു സൗന്ദര്യമാണോടാ, ഇതൊരു സ്നേഹമാണോടാ, ഇതൊരു ഇഷ്ടമാണോടാ, ഇതൊരു അനുകമ്പയാണോടാ, ഇതൊരു ആർദ്രതയാണോടാ? അല്ലാഹുവിന്റെ ഹബീബിന് വേണ്ടി കൊടുത്ത ആൺകുട്ടികളുടെ ചരിത്രം പഠിക്കുമോനെ? കോടികൾക്ക് വേണ്ടിയിട്ട് ശരീരം തുണിയടിഞ്ഞിട്ടാടുന്ന സുന്ദരികളെ ഹൃദയത്തിലെടുത്ത് വെക്കാൻ നിനക്ക് നാണമില്ലേ? ആ ഹൃദയത്തിലെടുത്ത് വെക്കാൻ നിനക്ക് നാണമില്ലേ? ആയിഷ റളിയല്ലാഹു തആലാ പറയുകയാ, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സൗന്ദര്യം കണ്ട സ്ത്രീകള് ആ കൈവിരൽ മുറിച്ചു കളഞ്ഞെങ്കിൽ, എന്റെ മുത്തിനെ കാണും അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ, എന്റെ അല്ലാഹുവിന്റെ റസൂലിനെ കാണും അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ, അവരെ ഹൃദയം മൂർച്ചയേറിയ കത്തി കൊണ്ട് അവരെ ഇളക്കി മാറ്റുമെന്ന് ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്. യാ അക്റമൽ ഖൽഖി മാ ലീമൻ ലോദു ബിഹി സിവാകയും ദഉലൂ ലിൽ ഹദീസിൽ അമീമി മൗലായ സല്ലി വസ ലിന്ദായി മൻ അബദ അലാ ഹബീബിക ഖൈരിൽ ഖൽഖി കുല്ലിഹിമി. എന്റെ സഹോദരങ്ങളെ മത്സരിച്ചു കൊള്ളുക, എന്റെ പ്രിയപ്പെട്ടവരെ മത്സരിച്ചു കൊള്ളുക. ആ പ്രേമമാണ് വേണ്ടത്, ആ ഇഷ്ടമാണ് വേണ്ടത്, ആ അനുകമ്പയാണ് വേണ്ടത്. നിങ്ങൾ സൗന്ദര്യമാണോ ആഗ്രഹിക്കുന്നത്? ഏറ്റവും വലിയ സൗന്ദര്യം നിങ്ങളുടെ മുത്ത റസൂലിനുണ്ട്. നിങ്ങൾ സ്നേഹമാണോ ആഗ്രഹിക്കുന്നത്? ഏറ്റവും വലിയ സ്നേഹം, ആരും കൊടുക്കാത്ത സ്നേഹം, ആർക്കും ലഭിക്കാത്ത സ്നേഹം അല്ലാഹുവിന്റെ റസൂലിന്റെ അടുത്തുണ്ട്. നിങ്ങളുടെ സഹായമാണോ ആവശ്യപ്പെടുന്നത്? ഏറ്റവും വലിയ സ്നേഹം അല്ലാഹുവിന്റെ റസൂൽ നിങ്ങൾക്ക് തരികയാ. സിറാത്ത് പാലത്തിലൂടെ നിങ്ങൾ വഴിതെറ്റി പോകുമോ കാലുതെറ്റി പോകുമോ എന്ന് നോക്കി ഞാൻ അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ ഹബീബ് എന്റെ ഉമ്മത്തിന് സ്വർഗത്തിൽ കടത്തണമെന്ന് പറഞ്ഞ് പരലോകത്ത് പോലെ സുജൂദിൽ കിടക്കുന്ന ഹബീബ്
എന്തേ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾ ആവശ്യപ്പെടുന്നത് മുഴുവനും സമ്മേളിച്ചിരിക്കുന്ന സമാധാനത്തിന്റെ പ്രതീകമാണ് എന്റെ മുത്ത റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. തങ്ങൾ ഖത്താദാ റളിയല്ലാഹുവിന്റെ ചരിത്രം നിങ്ങൾക്കറിയോ? ഖത്താദാ റളിയല്ലാഹുവിന്റെ ചരിത്രം നിങ്ങൾക്കറിയോ? അള്ളാഹുന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ സ്നേഹിച്ചയാളാ. അവസാനം ആ സ്നേഹത്തിന് പകരം അള്ളാഹുന്റെ റസൂൽ ഒരു സമ്മാനം കൊടുത്തു. എന്താണ് നിങ്ങൾക്കറിയോ? ഖത്താദാ റളിയല്ലാഹുവിന്റെ പുന്നാര ഹബീബിനെ ഹൃദയത്തിൽ കൊണ്ട് നടന്ന ആളാ. ഖത്താദാ റളിയല്ലാഹുവിന്റെ അള്ളാഹുന്റെ ഹബീബിന്റെ സ്വലാത്ത് നാവിൽ കൊണ്ട് നടന്ന ആളാ. ഖത്താദാ റളിയല്ലാഹുവിന്റെ അള്ളാഹുന്റെ റസൂലിന് വേണ്ടി ജീവൻ കൊടുക്കാൻ സന്നദ്ധനായ ആളാ. ഖത്താദാ റളിയല്ലാഹുവിന്റെ ലോകത്ത് ഉമ്മയെക്കാൾ വാപ്പയെക്കാൾ മക്കളെക്കാൾ കുടുംബത്തെക്കാൾ സർവ്വതിനേക്കാളും അള്ളാഹുന്റെ ഹബീബിനെ ഹൃദയത്തിൽ കൊണ്ട് നടന്നയാളാ. ആ മഹാനായ ഖത്താദാ റളിയല്ലാഹു തആലാവിന് ഒരിക്കൽ അള്ളാഹുന്റെ റസൂലിന്റെ ശരീരത്തിലേക്ക് ഒരു അമ്പിങ്ങനെ പറന്നു വരികയാ. മുത്ത റസൂലിന്റെ ശരീരത്തിലേക്ക് ഒരു അസ്ത്രം ഇങ്ങനെ പാഞ്ഞു വരികയാ. മഹാനായ ഖത്താദാ റളിയല്ലാഹുവിന് പെട്ടെന്ന് തടയാനൊന്നും കിട്ടാതെ വന്നു. ഒരു തടിയില്ല, ഒരു പരിചയമില്ല, ഒന്നുമില്ല. അള്ളാഹുന്റെ ഹബീബിന്റെ മുമ്പിൽ എങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു അസ്ത്രം വരുന്നത്? ചാടി എഴുന്നേറ്റ ഖത്താദാ, ചാടി എഴുന്നേറ്റ ഖത്താദാ. ആ ഖത്താദാ റളിയല്ലാഹുവിന്റെ കണ്ണിലാണ് അമ്പ് വന്നു പതിച്ചത്. ആ കണ്ണ് ഇളകി തെറിച്ചു പോയി റബ്ബേ. ആ കണ്ണ് ഇളകി തെറിച്ചു പോയി. ഖത്താദാ റളിയല്ലാഹുവിന്റെ ആ കണ്ണ് തന്റെ കയ്യിലെടുത്തു. എന്നിട്ട് വൈകുന്നേരമായപ്പോ സന്ധ്യയായപ്പോ അള്ളാഹുന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് വരികയാണ്. രക്തമിങ്ങനെ പൊട്ടി ഒഴുകുന്നുണ്ട്. ആ കണ്ണ് കയ്യിലെടുത്ത് വെച്ചിട്ട് യാ റസൂലല്ലാ, നബിയേ നബിയേ മുത്ത് നബിയേ, അങ്ങയുടെ ശരീരത്തിലേക്ക് വന്ന അമ്പ് തടഞ്ഞതാണ് നബിയേ. ഈ ഖത്താദയുടെ കണ്ണ് തെറിച്ചു പോയി നബിയേ. അല്ലാഹുവിന്റെ റസൂൽ ഖത്താദ റളിയല്ലാഹുവിനെ അടുത്തേക്ക് വിളിക്കാണ്. എന്നിട്ട് രണ്ട് കരമുയർത്തിയിട്ട് അല്ലാഹുവിലേക്ക് ദുആ ചെയ്യാണ്. യാ അല്ലാ, ഇന്ന ഖത്താദ തഖദ് ഔജഹ നബിയക ബി വജ്ഹിഹി, മുത്ത് നബിയാകുന്ന അല്ലാ അല്ലാഹുവിന്റെ ഹബീബിലേക്ക് പാറി വന്ന ശത്രുവിന്റെ അസ്ത്രത്തെ മുഖം കൊണ്ട് തടഞ്ഞവനാണ് റബ്ബേ. ഫജ്അൽ ഐനഹു അഹദ്ദഹുമാ നറാ. അതുകൊണ്ട് അല്ലാ ഈ ഖത്താദയുടെ കണ്ണിന് നേരത്തെ ഉണ്ടായിരുന്ന കാഴ്ചയേക്കാൾ ഇരട്ടി കാഴ്ച ശക്തി കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് എന്റെ പാപപ്പെട്ട ഖത്താദയുടെ രണ്ട് കണ്ണില് നേരത്തെ നീ കൊടുത്തിരുന്നതിനേക്കാൾ ഇരട്ടി ശക്തിയായ കാഴ്ചയും കൊടുത്ത് അത് സ്വഹീഹാക്കി കൊടുക്കണേ റബ്ബേ. ഖത്താദാ റളിയല്ലാഹു അൻഹു പറയാണ് ഈ ദുആ ചെയ്തിട്ട് പുന്നാരപ്പൂ റസൂല്, എന്റെ കണ്ണെടുത്തിട്ട് ആ കണ്ണിന്റെ കുഴിയിലേക്ക് ഇറക്കി വെച്ചിട്ടൊന്ന് തടവി തന്നതേ ഉള്ളൂ. ഖത്താദാ റളിയല്ലാഹു അൻഹു പറയാ, പിന്നീട് ഞങ്ങൾക്കൊക്കെ കണ്ണ് രോഗം വന്നാൽ, സഹാബത്തിനൊക്കെ ചെങ്കണ്ണ് രോഗം പടർന്നാൽ എന്റെ കണ്ണിന് മാത്രം ഒരു കുഴപ്പവുമില്ല. കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ട് സഹാബത്തിന് എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സംഭവിച്ചാൽ എന്റെ കണ്ണിന് മാത്രം യാതൊരു തകരാറുമില്ല. അല്ലാഹുവിന്റെ ഹബീബിന് വേണ്ടി സമർപ്പിച്ചു കൊടുത്ത കണ്ണ് അല്ലാഹുവിന്റെ റസൂൽ കണ്ണുനീരോടെ ദുആ ചെയ്തിട്ട് തിരിച്ചെടുത്ത് വെച്ചു കൊടുത്തപ്പോൾ മഹാനായ ഖത്താദ റളിയല്ലാഹു തആലാവിന് സന്തോഷമാ. ആ കണ്ണുകൊണ്ട് രോഗാണുക്കളില്ലാതായി. ആ കണ്ണിലേക്ക് അണുക്കൾ കടക്കാതായി. ആ കണ്ണിന് സാധാരണ വരുന്ന രോഗങ്ങളൊന്നും വരാതായി. യാ റസൂലല്ലാഹ്,
ഞങ്ങളുടെ ഹൃദയത്തിനെ ഒന്ന് പരിശുദ്ധമാക്കി തരണേ അല്ലാ, ഞങ്ങളുടെ ഹൃദയത്തെ ഒന്ന് പ്രകാശിപ്പിച്ചു തരണേ അല്ലാ, ഞങ്ങളുടെ ഹൃദയത്തെ ഒന്ന് സന്തോഷിപ്പിച്ചു തരണേ അല്ലാ. മാലിന്യ കൂമ്പാരമാണ് റബ്ബേ, മാലിന്യ കൂമ്പാരമാണ് റബ്ബേ. ഒരുപാട് ഹറാമിയത്തുകൾ ചിന്തിച്ചു പോയ ഹൃദയമാണല്ലാ. അവിടേക്ക് അങ്ങയുടെ ഒരു നോട്ടം, അവിടേക്ക് അങ്ങയുടെ ഒരു തിരുനോട്ടം, അവിടേക്ക് അങ്ങയുടെ ഒരു നെതിർ തന്നിട്ട് സഹായിക്കണേ അല്ലാ. അത്ഭുതമാണ് മുഅ്മിനീങ്ങളെ, എപ്പോഴാണ് കടന്നു വരുന്നതെന്ന് പറയാൻ കഴിയൂല. ലോകത്ത് മത്സരിച്ചു മത്സരിച്ച് സ്വലാത്ത് ചൊല്ലിയവർക്കൊക്കെ ആ സമ്മാനമല്ലാന്ന് റസൂല് കൊടുത്തിട്ടുണ്ട്. മത്സരിച്ച് സ്വലാത്ത് ചൊല്ലിയവർക്കൊക്കെ ആ സന്തോഷമല്ലാന്ന് റസൂല് കൊടുത്തിട്ടുണ്ട്. മത്സരിച്ച് മൗലിദോതിയവർക്ക്, മത്സരിച്ച് മധുഹ ചൊല്ലിയവർക്ക്, മത്സരിച്ച് മധുഹ പറഞ്ഞവർക്കൊക്കെ ആ മുത്ത് റസൂലിന്റെ സ്പർശനമല്ലാവും റസൂല് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉമർ ഖാദി രാജാവായി പോയത്, അതുകൊണ്ടാണ് അഹമ്മദ് അൽ കബീർ റിഫായി രോമാഞ്ച കഞ്ചുകനായി പോയത്, അതുകൊണ്ടാണ് മഹാനായ ബൂസരീ മാമ റളിയല്ലാഹു അൻഹു അത്ഭുതങ്ങളുടെ രാജകുമാരനായി പോയത്. കഴിഞ്ഞിട്ടില്ല മുഅ്മിനേ, ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും കഴിയുന്നതാണ്, ഈ പ്രോഗ്രാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും സാധിക്കുന്നതാണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. നിങ്ങളോട് അല്ലാഹു പറഞ്ഞ സലാത്ത് ചൊല്ലിയതുകൊണ്ട് എത്രയോ വലിയ അത്ഭുതങ്ങളാ ലോകത്ത് നടന്നത്, എത്രയോ വലിയ കറാമത്തുകളാ ലോകത്ത് നടന്നത്. നിങ്ങൾക്കറിയുമോ, മഹാനായ ഇമാം അബു അബ്ദില്ലാഹ് ഹാക്കിം റളിയല്ലാഹു അൻഹു എന്നറിയപ്പെടുന്ന ഇമാം അബു അബ്ദില്ലാഹ് നിങ്ങൾക്കറിയൂലേ, ഒരുപാട് കിതാബുകൾ രചിച്ചു പോയ മഹാനാണ്, ഒരുപാട് മുത്തഅല്ലിമീങ്ങളെ വാർത്തെടുത്ത മഹാനാണ് ഇമാം ഹാക്കിം റളിയല്ലാഹുവിന്. അറിവിന്റെ ആഴമാണ്, അറിവിന്റെ ആഴമാണ്. ആ മഹാരഥന്മാരുടെ പേര് പറയുന്ന പോലും പുണ്യമാണ്, ആ മഹാരഥന്മാരുടെ ചരിത്രം ഓർക്കുന്ന പോലും ബറക്കത്താണ്. ഇമാം ഹാക്കിം റളിയല്ലാഹുവിന് അല്ലാഹു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു രോഗം കൊടുത്തു. പ്രിയപ്പെട്ടവരെ, പെട്ടെന്നൊരു സുപ്രഭാതത്തില് ഹാക്കിം റളിയല്ലാഹു അൻഹു ഒരു രോഗം കൊടുത്തു. എന്തായിരുന്നു രോഗമെന്നറിയോ? മുഖത്ത് ഒരു വല്ലാത്ത രോഗം അടയാളം അല്ലാഹു കൊടുത്തു. അത് വലുതാകാൻ തുടങ്ങി, അത് വ്രണമാകാൻ തുടങ്ങി, അത് പഴുക്കാൻ തുടങ്ങി, അത് പൊട്ടി ഒഴുകാൻ തുടങ്ങി. അല്ലാഹ് ഹാക്കിം റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത സങ്കടമായി, ഹാക്കിം റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത നൊമ്പരമായി. പടച്ചവനെ, ഈ രോഗവും കൊണ്ട് എങ്ങനാണ് ഞാൻ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങി ചെല്ലുക? ഒരുപാട് ആലിമീങ്ങൾ ഇൽമു പഠിക്കാൻ വേണ്ടി അവിടെ വരുമായിരുന്നു. അവരൊക്കെ വലിയ വലിയ വിജ്ഞാനത്തിന്റെ പ്രകാശ കിരണങ്ങളാണ്. ആ വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയാതെയായി, മുഖത്തു വേദനയായി, മുഖത്തു വ്രണമായി, ശലം പൊട്ടി ഒഴുകാൻ തുടങ്ങി. അല്ലാ, ഞങ്ങളുടെ മുഖത്തൊന്നും നീ അത്തരം രോഗങ്ങളൊന്നും തരല്ലേ അല്ലാ.